Hare Krishna. Tadbhasaro suryo na shashango na pavadaha yat gattva na nivartante tadama paramam mama. Hare Krishna. ഹരേ കൃഷ്ണ. പരമമായ എന്റെ ആവാസ സ്ഥാനത്ത് സൂര്യചന്ദ്രന്മാരോ അഗ്നിയോ വൈദ്യുതിയോ വെളിച്ചം വീശുന്നില്ല. അവിടെ ചെന്നെത്തിയവർ ഒരിക്കലും ഭൗതിക ലോകത്തിലേക്ക് തിരിച്ചു വരില്ല. ഹരേ കൃഷ്ണ. Hare Krishna. Mamevamsho ജീവലോകേ ജീവഭൂത സനാതനഃ മനഃഷഷ്ടാനീന്ദ്രിയാണി പ്രകൃതിസ്ഥാനി കർഷതി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എന്റെ ശാശ്വതാംശങ്ങളാണ് ഈ ലോകത്തിലുള്ള ബദ്ധരായ സകല ജീവസത്വങ്ങളും. ബദ്ധമായി ജീവിതം നയിക്കുകയാൽ മനസ്സുൾപ്പെടെയുള്ള 6 ഇന്ദ്രിയങ്ങളും ഉപേക്ഷിച്ച് അവർ കഠിനാധ്വാനം ചെയ്യുകയാണ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശരീരം യദവാപ്നോതി യച്ഛ പുത്രമധീശ്വരഃ ഗൃഹീത്വൈതാനി സംയാതി വായുർഗന്ധാനി വാശയാത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഭൗതിക ലോകത്തിലെ ജീവസത്ത, കാറ്റ്, ഗന്ധങ്ങളെ എന്ന പോലെ ജീവിത സങ്കല്പങ്ങളെ ഒരു ശരീരത്തിൽ നിന്ന് മറ്റൊന്നിലേക്ക് കൊണ്ടുപോകുന്നു. അങ്ങനെ ഒരു തരത്തിലുള്ള ശരീരം ഉപേക്ഷിച്ച് മറ്റൊരു തരത്തിലുള്ള ശരീരം സ്വീകരിക്കുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശ്രോത്രം ചക്ഷുസ്പർശനം ച രസനം ഘ്രാണമേവ ച അധിഷ്ഠായ മനശ്ചായം വിഷയാനുപസേവതേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇപ്രകാരം മറ്റൊരു സ്ഥൂല ശരീരം കൈക്കൊള്ളുന്ന ജീവസത്ത മനസ്സിനിണങ്ങിയ 5 ഇന്ദ്രിയങ്ങൾ കണ്ണ്, ചെവി, നാക്ക്, മൂക്ക്, ത്വക്ക് എന്നിവ സ്വീകരിക്കുകയും അവയിലൂടെ ഒരു കൂട്ടം ഇന്ദ്രിയ വിഷയങ്ങളെ ആസ്വദിക്കുകയും ചെയ്യുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഉത്ക്രമാന്തം സ്ഥിതം വാപി പുഞ്ചാനാം വാ ഗുണാനി ത്വം വിമൂഢാനാനുപശ്യന്തി പശ്യന്തി ജ്ഞാനചക്ഷുഷഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ജീവാത്മാവ് എങ്ങനെ ഈ ശരീരം വിട്ടുപോകുന്നുവെന്നോ ഗുണങ്ങളുടെ ആകർഷണത്തിന് വഴിപ്പെട്ട് ഏതുതരം ശബ്ദത്തെയാണ് സ്വീകരിച്ചനുഭവിക്കുന്നതെന്നോ മൂഢന്മാർക്കറിയാൻ വയ്യ. ജ്ഞാനത്തിന്റെ അകക്കണ്ണ് തെളിഞ്ഞവർക്ക് ഇതെല്ലാം പ്രത്യക്ഷമാവുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. യോഗിനൈശ്വരം പശ്യന്ത്യാത്മനവസ്ഥിതം യദന്തോ അപ്രകൃതാത്മാനോ നൈനം പശ്യന്ത്യചേതസഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ആത്മസാക്ഷാത്കാരം ലഭിച്ച എപ്പോഴും യത്നിച്ചുകൊണ്ടിരിക്കുന്ന അതീന്ദ്രിയവാദികൾക്ക് ഇതെല്ലാം വ്യക്തമായി കാണാൻ കഴിയും. മനോവികാസം പ്രാപിക്കാത്തവർക്കും ആത്മസാക്ഷാത്കാരം ലഭിക്കാത്തവർക്കും ശ്രമിച്ചാലും എന്താണ് സംഭവിക്കുന്നതെന്ന് കാണാൻ കഴിയില്ല. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. യദാദിത്യാഗതം തേജോ ജഗദ്ഭാസയതേ അഖിലം യച്ഛന്ദ്രമാസി യച്ചാഗ്നോ തത്തേജോ വിധി മാമകം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പ്രപഞ്ചത്തിലെ അന്ധകാരം അത്രയും നീക്കി അതിനെ ശോഭായമാനമാക്കുന്ന സൂര്യന്റെ തേജസ് എന്നിൽ നിന്നാണ് വരുന്നത്. ചന്ദ്രന്റെയും അഗ്നിയുടെയും തേജസ്സുകളും എന്നിൽ നിന്ന് തന്നെ വരുന്നവയാണ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഗമവിംശജ ഭൂതാനി ധാരയാമ്യഹമോജസാ ഉഷ്ണാമി ചൗഷധി സർവാഹ സോമേ ഭൂതരസാത്മകഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഞാൻ ഓരോ ഗ്രഹത്തിലും ഉൾപൂകി അവയെ എന്റെ ശക്തി കൊണ്ട് ഭ്രമണപഥത്തിൽ നിലനിർത്തുന്നു. ഞാൻ തന്നെ ചന്ദ്രനായി തീർന്ന് എല്ലാ സസ്യങ്ങൾക്കും ജീവരസം പകരുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അഹം വൈശ്വാനരോ ഭൂത്വാ പ്രാണിനാം ദേഹമാശ്രിതഃ പ്രാണപാനസമായുക്തഃ പച്ചാമ്യന്നം ചതുർവിധം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സകല ജീവികളിലുമുള്ള ദഹനാഗ്നിയാണ് ഞാൻ. ഉൾക്കൊള്ളുന്നതും പുറത്തു തള്ളുന്നതുമായ പ്രാണവായുവിനോട് ചേർന്ന് ഞാൻ 4 വിധത്തിലുള്ള ആഹാരങ്ങളെയും ദഹിക്കുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സർവസ്യ ചാഹം ഹൃദി സന്നിവിഷ്ടോ മത്തസ്മൃതിജ്ഞാനമബോധനം ച വേദൈശ്ച സർവൈരഹമേവ വേദ്യോ വേദാന്തകൃത് വേദവിദേവ ചാഹം. ഹരേ കൃഷ്ണ.
ഹരേ കൃഷ്ണ. സർവ്വജീവികളുടെയും ഹൃദയത്തിൽ ഞാൻ വാഴുന്നു. സ്മരണയും ജ്ഞാനവും മറവിയും എന്നിൽ നിന്നാണ് ഉളവാകുന്നത്. എല്ലാ വേദങ്ങളിലൂടെയും അറിയേണ്ടത് എന്നെ തന്നെ. വേദാന്തം ഉണ്ടാക്കിയതും വേദങ്ങളെ അറിയുന്നതും ഞാനാണ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ദ്വാവിമാ പുരുഷോ ലൗകേ ശരശ്ചക്ഷരയേ സർവാണി ഭൂതാനി കൂടസ്ഥോ അക്ഷര ഉച്യതേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പുരുഷന്മാർ രണ്ടു വിധം, തെറ്റ് പറ്റാവുന്നവരും അല്ലാത്തവരും. ഭൗതിക ലോകത്തിലെ ജീവാത്മാക്കളെല്ലാം തെറ്റു പറ്റാവുന്നവരാകുന്നു. ആധ്യാത്മിക ലോകത്തിലുള്ള ജീവാത്മാക്കൾക്ക് തെറ്റുപറ്റുകയില്ല. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഉത്തമ പുരുഷസ്തന്യഃ പരമാത്മാ ഉദാഹൃതഃ യോ ലോകത്രയമാവിശ്യ വിഭക്ത്യഭയ ഈശ്വരഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇവരെ കൂടാതെ പരമപുരുഷനായ പരമാത്മാവ് എന്നറിയപ്പെടുന്ന അവ്യയനായ ഭഗവാനുണ്ട്. അദ്ദേഹം 3 ലോകങ്ങളിലും അന്തർഗതനായി അവയെ പുലർത്തിപ്പോരുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. യസ്മാത് അക്ഷരമതീതോഹം അക്ഷരാദപി ചോത്തമഃ അതോസ്മി ലോകേ വേദേ ച പ്രതീത പുരുഷോത്തമഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഞാൻ ഇന്ദ്രിയാതീതനും ക്ഷരങ്ങൾക്കും അക്ഷരങ്ങൾക്കും അതീതനും സർവശ്രേഷ്ഠനുമായതുകൊണ്ട് ലോകരും വേദങ്ങളും എന്നെ പുരുഷോത്തമനെന്ന് പുകഴ്ത്തുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. യോ മാമേവ സമ്മൂഢോ ജനാതി പുരുഷോത്തമം സ സർവ്വിത് ഭജതി മാം സർവഭാവേന ഭാരത. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എന്നെ പരമ ദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ എന്നെ നിസ്സംശയം അറിയുന്നവർ എല്ലാം അറിയുന്നവരാണ്. ഹേ ഭാരത, അതുകൊണ്ട് അവർ എന്റെ ഭക്തിയുത സേവനത്തിൽ പൂർണ്ണമായും മുഴുകിയിരിക്കുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇതി ഗുഹ്യതമം ശാസ്ത്രമിദുക്തം മയാ നഘ തദ്ബുദ്ധ്വാ ബുദ്ധിമാൻ സ്വാത് കൃതകൃതശ്ച ഭാരത. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹേ പാപരഹിത, ഞാൻ ഇപ്പോൾ ഉപദേശിച്ച ഈ ജ്ഞാനം വേദഗ്രന്ഥങ്ങളിലെ അതിരഹസ്യമായ ഭാഗമാണ്. ഇത് അറിയുന്നവർ ബുദ്ധിശാലികളാവും. അവരുടെ പ്രയത്നങ്ങൾക്ക് പൂർണ്ണത കൈവരും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം തത് സത് ഇതി ശ്രീമദ് ഭഗവദ് ഗീതാസു ഉപനിഷത്സു ബ്രഹ്മവിദ്യായാം യോഗശാസ്ത്രേ ശ്രീകൃഷ്ണാർജുന സംവാദേ പുരുഷോത്തമയോഗോ നാമ പഞ്ചദശോऽധ്യായഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പുരുഷോത്തമ യോഗം എന്ന ശ്രീമദ് ഭഗവത്ഗീതയുടെ 15-ാം അധ്യായത്തിന്റെ ഭക്തി വേദാന്ത വിശദീകരണം ഇപ്രകാരം സമാപിക്കുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കൃഷ്ണ. ഇന്നാണ് കീർത്തനം ശ്ലോകം ചൊല്ലാൻ തയ്യാറായിട്ട് വന്നിരിക്കുന്നത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശ്ലോകോ കീർത്തനോ ആരെങ്കിലും ഒരാൾ ചെല്ലൂ. ഹരേ കൃഷ്ണ. ആരാ ചെല്ലുന്നതെന്ന്? മാതാജി. ഹരേ കൃഷ്ണ മാതാജി. മാതാജി ഉണ്ട്, വൃന്ദ മാതാജി. ആർക്ക് വേണമെങ്കിലും ചൊല്ലാട്ടോ, പേര് വിളിക്കണമെന്നില്ല. ആർക്ക് വേണമെങ്കിലും ശ്ലോക കീർത്തനം ചൊല്ലാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. രാധിക മാതാജി. ചൊല്ലിക്കൊള്ളു മാതാജി. ദാമോദരാഷ്ടകം.
നമാമീശ്വരം സച്ചിദാനന്ദരൂപം ലസത്കുണ്ടലം ഗോകുലേ വ്രാജമാനം യശോദാഭിയോലൂഖലാധാവമാനം പരാമൃഷ്ടമത്യന്തദോർവൃത്യ ഗോപ്യാ രുദന്തം മുഹുർനേത്രയുഗ്മം ഋജന്തം കരാംബോജയുഗ്മേന ശാതംഗനേത്രം മുഹുശ്വാസകാംബത്തിരേഖാംഗകണ്ഠസ്ഥിതഗ്രൈവ ദാമോദരം ഭക്തിപദം ഇതി ദൃക്സ്വലീലാഭിരാനന്ദകുണ്ഡേ സ്വഘോഷം നിമഞ്ജാതമാഖ്യാഭയന്തം തദീഷിതജ്ഞേഷു ഭക്തേർച്ചിദത്വം പുനഃ പ്രേമതസ്തം ശതാവൃത്തി വന്ദേ വരം ദേവ മോക്ഷം ന മോക്ഷാവധിം വാ ന ചാന്യം വൃണേഹം വരേഷാദപീഹ ഇദം ദേവ പൂർണ്ണാദ ഗോപാലപാലം സദാ മേ മനസ്യാവിരാഷ്ട്രാം മന്യേ ഇദം തേ മുഖാംബോജ്യമത്യന്തനീലൈർവൃതം കുന്തളൈ സ്നിഗ്ധരക്തൈശ്യഗോപ്യാ മുഖുചുംബിതം ബിംബരക്താധരം മേ മനസ്യാവിരാസ്താമലം ലക്ഷലാഭൈ നമോ ദേവ ദാമോദരാനന്ദ വിഷ്ണു പ്രസീദ പ്രഭോ ദുഃഖജാലാബ്ധിമഗ്നം കൃപാദൃഷ്ടിവൃഷ്ടാദിദീനം ഭദാനുഗൃഹാണേഷ മാമജ്ജ മേ വ്യക്ഷിദൃശ്യാം കുബേരാത്മജൗ ബദ്ധമൂർത്തൈവ യദ്വത്വയാ മോചിതൗ ഭക്തിവാചൗ കൃതൗ ച തദാ പ്രേമ ഭക്തിം സ്വകാമേ പ്രയച്ഛ ന മോക്ഷേ ഗ്രഹോ മേ ശ്രീദാമോദരീഹ നമസ്തേസ്തു ധാമ്നേ സുരഭിദിധാമ്നേ ത്വദീയോദരായ വിശ്വാസ്യധാമ്നേ നമോ രാധികായൈ ത്വദീയപ്രിയായൈ നമോ നന്ദലീലായ ദേവായ തുഭ്യം നമോ നന്ദലീലായ ദേവായ തുഭ്യം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ആരൊന്നും മിണ്ടണ? ഹരേ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. മാതാജി നെറ്റ് ഇടയ്ക്ക് ഇങ്ങനെ വിട്ടു പോണ്ട് കേട്ടോ, ഒന്ന് ക്ലിയർ ആവാണ്ട്. അതെ, ഓക്കെ മാതാജി, ഞാന് ചാലു വെക്കാം, വൈഫൈ ചാലു വെക്കട്ടെ മാതാജി. ഇപ്പൊ കേൾക്കുന്നുണ്ടോ? കേൾക്കുന്നുണ്ട്, ഇടയ്ക്ക് കട്ടായി. നെറ്റിന്റെ ഇഷ്യൂ ഉണ്ടാവും മാതാജി. ഇനി ആരുടെ ശ്ലോകം? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ധന്യ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ശ്ലോകം മാതാജി ചൊല്ലുന്നോ ശ്ലോകം മാതാജി? ചൊല്ലാം. ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അച്യുതം കേശവം കൃഷ്ണ ദാമോദരം രാമനാരായണം ജാനകീ വല്ലഭം. അച്യുതം കേശവം കൃഷ്ണ ദാമോദരം രാമനാരായണം ജാനകീ വല്ലഭം. कौन कहते हैं भगवान आते नहीं, तुम मीरा के जैसे बुलाते नहीं. अच्युतम केशवम कृष्ण दामोदरम रामनारायणं जानकी वल्लभम. अच्युतं केशवं कृष्ण दामोदरं रामनारायणं जानकी वल्लभम. कौन कहते हैं भगवान खाते नहीं, बेर शबरी के जैसे खिलाते नहीं. अच्युतं केशवं कृष्ण दामोदरं रामनारायणं जानकी वल्लभम. अच्युतं केशवं कृष्ण दामोदरं रामनारायणं जानकी वल्लभम.
कौन कहते हैं भगवान नाचते नहीं, गोपियों की तरह तुम नचाते नहीं। अच्युतम केशवम कृष्ण दामोदरम राम नारायणं जानकी वल्लभम्। अच्युतं केशवं कृष्ण दामोदरं राम नारायणं जानकी वल्लभम्। कौन कहते हैं भगवान सोते नहीं, माँ यशोदा के जैसे सोलाते नहीं। अच्युतम केशवम कृष्ण दामोदरम राम नारायणं जानकी वल्लभम। अच्युतं केशवं कृष्ण दामोदरम राम नारायणं जानकी वल्लभम। कृष्ण गोविंद गोपाल गाते चलो, नाम जपते चलो काम करते चलो। कृष्ण गोविंद गोपाल गाते चलो, नाम जपते चलो काम करते चलो। याद आएगी उनको कभी ना कभी, कृष्ण दर्शन तो देंगे कभी ना कभी। याद आएगी उनको कभी ना कभी, कृष्ण दर्शन तो देंगे अभी के अभी। कृष्ण दर्शन तो देंगे अभी के अभी। कृष्ण दर्शन तो देंगे अभी के अभी। हरे कृष्ण। हरे कृष्ण माता जी। हरे कृष्ण। हरे कृष्ण महाराज। हरे कृष्ण। हरे हरे कृष्ण। ഹരേ കൃഷ്ണ മാതാജി, നന്നായിട്ട് നല്ല രസമായിരുന്നു. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. 2 മിനിറ്റ് കൂടി ഉണ്ട് മാതാജി. ഹരേ കൃഷ്ണ. ആരെങ്കിലും ഓരോ ചെറിയ ഹരേ കൃഷ്ണ ചൊല്ലുന്നു ആരെങ്കിലും? ഹരേ കൃഷ്ണ. അല്ലെങ്കിൽ ശിഷ്ടാഷ്ടകം ചൊല്ലട്ടെ മാതാജി ഞാൻ? ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ചേതോദർപ്പണമാർജനം ഭവ മഹാദാവാഗ്നിർവാപണം, ശ്രേയ കൈരവ ചന്ദ്രികാ വിതരണം വിദ്യാവധു ജീവനം. ആനന്ദാംബുദിവർദ്ധനം പ്രതിപദം പൂർണാമൃതാസ്വാദനം, സർവാത്മജ്ഞാനപനം പരം വിജയതേ ശ്രീകൃഷ്ണ സംഗീതനം. നാമാകാരി ബഹുധ നിജ സർവശക്തി തത്രാർപ്പിത നിയമിത സ്മരേണ ന കാല, ഏതാദൃശി തവ കൃപ ഭഗവൻ മമാപി ദുർദൈവമീദൃശമികാ ജനിനാനുരാഗക. തൃണാദപി സൂനിചേന തരോരപി സഹിഷ്ണൂന, അമാനിന മാനദേന കീർത്തനീയ സദാ ഹരിഃ. ന ധനം ന ജനം ന സുന്ദരീം കവിതാം വാ ജഗദീശ കാമയേ, മമ ജന്മനി ജന്മ നീശ്വരേ ഭവതാത് ഭക്തിർഹൈതുകീ ത്വയി. അയി നന്ദതനുജ കിങ്കരം പതിതം മാം വിഷമേ ഭവാംബുധോ, കൃപയാ തവ
पादपङ्कज स्थितधूलिसदृशं विचिन्तया नयनं गलदस्रुतधारया वदनं गद्गदारुक्तया गिरा पुलकैर्निचितं वपुकथा तव नामग्रहेण भविष्यति युगायितं निमेषेण चक्षुषा प्रवृषायितं शून्यायितं जगत् सर्वं गोविन्द विरहेण मे आश्लिष्य वा पदतरां विनष्टु माम् अदर्शनात् महदां करोतु वा यथा तथा वाभितथा लम्बडो मत्प्राणनादस्तु स एव नापरः हरे कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण माता जी. Hare Krishna, Mataji. Hare Krishna. Thank you. Thank you माता Hare जी. Krishna. Start ചെയ്യാം നമുക്ക്. Hare Krishna. Okay माता जी. हरे कृष्ण. Okay. ओम अज्ञानतिमिरान्धस्य ज्ञानाञ्जनशलाकया चक्षुरुन्मीलितं येन तस्मै श्रीगुरवे नमः. हे कृष्णकरुणा सिन्धो दीनबन्धो जगत्पते गोपेश गोपिका कान्त राधा कान्त नमोऽस्तुते. सप्तकाञ्जन गौराङ्गी राधे वृन्दावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिये. नमो विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिन् इति नामिने. नमस्ते सरस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशतारिणे. जय श्री कृष्ण चैतन्य प्रभो नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौरभक्तवृंद. हरे कृष्ण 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 हरे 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 राम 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 हरे हरे. हरे कृष्ण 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 हरे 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 राम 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 हरे हरे. हरे कृष्ण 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 हरे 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 राम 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 हरे हरे. हरे कृष्ण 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 हरे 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 राम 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 हरे हरे. हरे कृष्ण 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 हरे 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 राम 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 हरे हरे. हरे कृष्ण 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 हरे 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 राम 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 हरे हरे. हरे कृष्ण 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 हरे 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 राम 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 हरे हरे. मूकं करोति वाचालं पङ्गुं लङ्घयते गिरिं यत्कृपातमहं वन्दे परमानन्दमाधवम्. ओम श्री कृष्ण परमात्मने नमः. ओम श्री कृष्ण परमात्मने नमः. ओम श्री कृष्ण परमात्मने नमः. नम ओम विष्णुपदाय कृष्णपृष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामी इति नामिने. नमस्ते सरस्वती देवी गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशतारिणे. जय हो श्री कृष्ण चैतन्य प्रभो नित्यानंद श्री अद्वैत गदाधरा श्रीवासादि गौरभक्तवृन्दा. हरे कृष्णा
Krishna Krishna Hare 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 Rama Hare Rama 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 Hare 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 Krishna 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 Hare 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 Rama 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 Hare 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 Krishna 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 Hare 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 Rama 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 Hare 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 Krishna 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 Hare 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 Rama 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 Hare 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 Krishna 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 Hare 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 Rama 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 Hare Hare. Hare Krishna, everybody. Hare Krishna. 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 Hare Krishna Mataji. Hare Krishna. Okay. ഹരേ കൃഷ്ണ. ഇന്ന് അധ്യായം 15 പുരുഷോത്തമ യോഗം എന്ന് പറയുന്ന 15ാമത്തെ ലെസനാണ്. നമ്മള് ജ്ഞാനയോഗമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആദ്യത്തെ 6 ലെസൺസ് നമ്മൾ കർമ്മയോഗം ചെയ്തു. അതിന്റെ അടുത്ത 6 ലെസൺസ് നമ്മള് ഭക്തിയോഗം, വളരെ സ്വീറ്റ് ആയിട്ടുള്ള ഭക്തിയോഗം നമ്മൾ കംപ്ലീറ്റ് ചെയ്തു. അതിനുശേഷം വരുന്ന ജ്ഞാനയോഗം എന്ന് പറയുന്ന 6 ലെസൺസിൽ ഇന്ന് 15ാമത്തെ അധ്യായമാണ്. നമുക്ക് ഇനി 3 ലെസൺസും കൂടി ബാക്കിയുണ്ട്. നമുക്ക് ആദ്യം ശ്രീല പ്രഭുപാദരുടെയും നമ്മളിഷ്ടാദ പ്രഭുവിന്റെയും ഭഗവാന്റെയും പാദങ്ങളിൽ നമസ്കരിച്ച് എല്ലാ ആചാര്യന്മാരെയും സ്മരിച്ചുകൊണ്ട് വേദവ്യാസ മഹർഷിയും സ്മരിച്ചുകൊണ്ട് സ്റ്റാർട്ട് ചെയ്യും. നമുക്ക് അധ്യായം 15 പുരുഷോത്തമ യോഗം. നമ്മള് ജ്ഞാനയോഗം എന്ന് പറയുന്ന ലെസൺ സ്റ്റാർട്ട് ചെയ്തത് 13ാമത്തെ അധ്യായം ക്ഷേത്രജ്ഞ വിഭാഗ യോഗം. എന്താണ് ക്ഷേത്രം, ആരാണ് ക്ഷേത്രജ്ഞൻ, ഇതൊക്കെ നമ്മൾ വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് കണ്ടു. ശരീരത്തിന്റെ 24 തത്വങ്ങളും അതിന്റെ പ്രതിപ്രവർത്തനങ്ങളും നമ്മൾ കണ്ടു. അന്നമയ കോശം, പ്രാണമയ കോശം, ജ്ഞാനമയ കോശം, വിജ്ഞാനമയ കോശം, ആനന്ദമയ കോശം, ഇത്രയും ശരീരത്തിന്റെ 5 വെറൈറ്റി. ബ്രഹ്മപുച്ഛം എന്ന് പറയുന്നത് നമ്മൾ പഠിച്ചു. അതിനുശേഷം അതിൽ ഡീറ്റെയിൽഡ് ആയിട്ട് ആരാണോ ഇത് പഠിക്കുന്നത്, മനസ്സിലാക്കുന്നത്, അവർക്ക് ഭഗവാൻ ഇറ്റേണൽ സ്പിരിച്വൽ സ്കൈയിൽ പ്രവേശനം നൽകുന്നു എന്ന് നമ്മൾ കണ്ടു. 13th ലെസണില് 14th ലെസൺ ഗുണത്രയ വിഭാഗ യോഗം. അതാണ് നമ്മൾ ഇന്നലെ കംപ്ലീറ്റ് ചെയ്തത്. ഗുണത്രയ വിഭാഗ യോഗം, 3 തരം ഗുണങ്ങളെ കുറിച്ച് നമ്മൾ പഠിച്ചു. സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം. എന്തിനു വേണ്ടിയിട്ടാണ് നമ്മൾ ഇത് പഠിക്കുന്നത്? സത്വഗുണത്തിൽ നമ്മൾ രജോ ഗുണത്തിലോ തമോ ഗുണത്തിലോ ഒക്കെ ആണെങ്കിൽ നമ്മൾ കൂടുതൽ സത്വഗുണത്തിലേക്ക് വരാൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ അത് പറഞ്ഞു തരുന്നത്. എന്നാൽ മാത്രമേ നമ്മൾക്ക് അതിന് മുകളിലുള്ള ശുദ്ധ സത്വഗുണത്തിലേക്ക് നമ്മൾക്ക് ഈസി ആയിട്ട് കയറി പോകാൻ സാധിക്കുള്ളൂ. അതല്ലെങ്കിൽ നമ്മൾ ഭഗവാൻ പറഞ്ഞിരിക്കുന്നു, സുഖം കൊണ്ടും ജ്ഞാനം കൊണ്ടും നമ്മൾ സത്വഗുണത്തിൽ ബന്ധിക്കപ്പെടുമ്പോൾ, തൃഷ്ണകൾ കൊണ്ട്, ഫലോദിഷ്ട കർമ്മം കൊണ്ട് നമ്മൾ രജോ ഗുണത്തിൽ നമ്മൾ ബന്ധിക്കപ്പെടും. 3ാമത്തെ ഗുണമായിട്ടുള്ള തമോ ഗുണം, ഏറ്റവും ലോവസ്റ്റ് എന്ന് പറയുന്ന തമോ ഗുണം, ദ മോഡ് ഓഫ് ഇഗ്നോറൻസ് ആണത്. ഫസ്റ്റ് വൺ എന്താണ്? ദ മോഡ് ഓഫ് ഗുഡ്നെസ് എന്ന് പറയുന്നതാണ് സത്വഗുണം. 2ാമത്തേത് രജോ ഗുണം, മോഡ് ഓഫ് പാഷൻ എന്ന് പറയുന്നത്. 3ാമത്തേത് മോഡ് ഓഫ് ഇഗ്നോറൻസ് എന്ന് പറയുന്നത് തമോ ഗുണം. അജ്ഞതയാണ്, അലസത, നിദ്ര, പ്രമാദം. ഇതാണ് അതിനെ നമ്മളെ ബന്ധിപ്പിക്കപ്പെടുന്നത്. ഈ സ്പിരിച്വൽ മെറ്റീരിയലിസ്റ്റിക് വേൾഡിൽ നമ്മൾ ബന്ധിക്കപ്പെടുന്നത് അലസത, നിദ്ര, പ്രമാദം, അലസത, അജ്ഞാനം. ഇതൊക്കെയാണ് തമോ ഗുണത്തിന്റെ
ഇത് സ്പെഷ്യാലിറ്റീസ് എന്ന് നമ്മൾ കണ്ടു. നമ്മൾ ആ ഗുണത്തിലാണെങ്കിൽ നമ്മൾക്ക് ഈ വക കാര്യങ്ങളായിരിക്കും നമ്മൾക്ക് ഉണ്ടാകുന്നത്. എല്ലാവരെയും സമ്മോഹിപ്പിക്കുന്നതാണ് തമോ ഗുണം എന്ന് പറയുന്നത്. ഒരിക്കലും നമ്മൾ തമോ ഗുണത്തിൽ അതിൽ തന്നെ ഇരിക്കാനായിട്ട് ശ്രമിക്കരുത്. വല്ലപ്പോഴും ഒരു ദിവസം ഒരു അലസത ഉണ്ടായി അല്ലെങ്കിൽ ക്ഷീണം ഉണ്ടായി എന്ന് പറഞ്ഞിട്ട് ഓക്കെ, പക്ഷേ നമ്മൾ വേഗം അതിൽ നിന്ന് പുറത്തു കടക്കണം. എല്ലാ സൺഡേസിലും തമോ ഗുണത്തിലൊക്കെ ആക്കാതിരിക്കാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കണം. ആദ്യത്തെ സത്വഗുണത്തിലേക്ക് രാവിലെ തന്നെ എഴുന്നേറ്റ് രാവിലെ തന്നെ അമ്പലത്തിൽ പോവുക, നമ്മുടെ ഉപാസനയൊക്കെ ചെയ്യുക, ജപം പോലെയുള്ള കാര്യങ്ങൾ ചെയ്യുക, ഭാഗവതം വായിക്കുക, അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ കൂടുതൽ സത്വഗുണത്തിൽ നമ്മൾ ഉണ്ടാകും. അധ്യായം 15 എന്താ പറയുന്നത്? ഭഗവാൻ പുരുഷോത്തമ യോഗം. ഭഗവാൻ തന്നെ സ്വയം പറയുന്നു, ഞാനാണ് പുരുഷോത്തമൻ എന്ന് പറയുന്നു. 17, 18, 19 ശ്ലോകങ്ങളിലായിട്ട് ഭഗവാൻ പറയുന്നു, ഞാനാണ് പുരുഷോത്തമൻ എന്ന് പറയുന്നു. അതുകൊണ്ടാണ് ഈ ലെസന് പുരുഷോത്തമ യോഗം എന്ന് പറയുന്നത്. എല്ലാ ഭക്തജനങ്ങൾ എല്ലാ ദിവസവും വായിക്കുന്ന ഇതാണ് ലെസനാണ് 15ാമത്തെ. ജസ്റ്റ് 20 ശ്ലോകങ്ങളേ ഉള്ളൂ, വളരെ ഈസി ആയിട്ടുള്ള. പക്ഷെ നമ്മൾ ഒറ്റയ്ക്കിരുന്ന് വായിച്ചാൽ ചിലപ്പോൾ നമ്മൾക്കത് എന്താണ് എന്ന് കൂടി മനസ്സിലാവില്ല. അത്രയും കുറച്ചൊരു ഭഗവാൻ അതിൽ കുറച്ച് ഫിലോസഫി യൂസ് ചെയ്തിട്ടുണ്ട്. ഭഗവാൻ കുറച്ച് എക്സാമ്പിൾസ്, അനാലജീസ് തന്നിട്ടുണ്ട്. പുരുഷോത്തമ യോഗത്തിൽ ആരാണ് പുരുഷോത്തമൻ എന്ന് പറയുന്നത്? പുരുഷോത്തമ ക്ഷേത്രം എവിടെയാണ്? പുരി ജഗന്നാഥനെയാണ് നമ്മൾ പുരുഷോത്തമൻ എന്ന് പറയുന്നത്. കലിയുഗത്തില് പുരുഷോത്തമൻ എന്ന് പറയുന്നത്. പുരുഷോത്തമ ക്ഷേത്രം എന്ന് പറയുന്നത് പുരി ജഗന്നാഥ ക്ഷേത്രത്തെയാണ്. ഒറീസയിലെ പുരി ജഗന്നാഥ ക്ഷേത്രം. രഥയാത്രയൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടാവും. ജൂൺ മാസത്തിൽ വരുന്ന രഥയാത്ര. എത്രയോ നമ്മള് മനുഷ്യര് മാത്രമല്ല അവിടെ തൊഴാൻ പോകുന്നത്, എത്രയോ ദേവന്മാരാണ് അവിടെ എപ്പോഴും തൊഴാൻ വരുന്നത് എന്നാ പറയുന്നത്. ജസ്റ്റ് 1 മണിക്കൂർ നേരത്തേക്ക് മാത്രമേ രാത്രി തിരുപ്പതിയിലെ പോലെ തന്നെയാണ്, അധികം അടച്ചിടുകയൊന്നുമില്ല. ആ അടച്ചിടുന്ന സമയത്ത് പണ്ഡിറ്റ്ജി പോയി കഴിഞ്ഞാലും അവിടെ ദേവന്മാര് വന്ന് പ്രാർത്ഥിക്കാനായിട്ട് വരും, കാണാനായിട്ട് വരും എന്ന് പറയുന്നത്. അവിടുത്തെ ഒരു പ്രസാദമുണ്ടെങ്കിൽ നമ്മൾ ഇപ്പം എത്ര അത്യാസന്ന നിലയിലാണ് നമ്മൾ കിടക്കുന്നത് ഹോസ്പിറ്റലിൽ എന്നുണ്ടെങ്കിലും അവിടുത്തെ ഒരു തുളസിയോ അല്ലെങ്കിൽ ചരണാമൃതം ഉണ്ടെങ്കിൽ അത് മാത്രമാണ് മെഡിസിൻ, അത് മാത്രം കൊണ്ട് നമ്മൾ രക്ഷപ്പെടും എന്ന് പറയുന്നത്. പുരിയിലൊക്കെ പോകുമ്പോൾ ചരണാമൃതവും തുളസിയും ഒക്കെ ഭഗവാന്റെ കാൽക്കല് അർപ്പിച്ചിട്ടുള്ള തുളസിയൊക്കെ പ്രസാദമായിട്ട് കിട്ടിയാൽ അത് വളരെ വാല്യുബിൾ ആയിട്ട് കൊണ്ടുവരിക. എന്നിട്ട് ഇപ്പൊ നമുക്ക് എന്തെങ്കിലും ഇഷ്യൂസ് മനസ്സുകൊണ്ടോ ശരീരം കൊണ്ടോ ഉള്ള ഇഷ്യൂസ് ഉണ്ടെങ്കിൽ ഉടനെ അതെന്ത് ചെയ്യുക? ചരണാമൃതം കുടിക്കുക. എന്നിട്ട് നമ്മുടെ പില്ലോയുടെ താഴെയോ മുകളിലോ ആയിട്ട് നമ്മൾ ഇത് പ്രസാദം വെക്കുക. എല്ലാ ഇഷ്യൂസും സോൾവ് ആകും എന്ന് പറയുന്നത്. ആരാണ് പുരുഷോത്തമൻ എന്ന് പറയുന്നത്? ജഗന്നാഥ സ്വാമി. ദ ഹോൾ യൂണിവേഴ്സിനെ സൃഷ്ടിച്ചിട്ടുള്ള ദ ലോർഡ് ഓഫ് ദ യൂണിവേഴ്സ് ആണ് ജഗന്നാഥ സ്വാമി. ജഗന്നാഥ സ്വാമിയും ബലരാമസ്വാമിയും സുഭദ്രാദേവിയും കൂടിയാണ് അവിടെ ഒരേ ശ്രീകോവിലിനകത്തിരിക്കുന്നത് വലിയ രൂപത്തില്. അവരുടെ കൈകളൊക്കെ വളരെ ചെറിയ ചെറിയ കൈകളാണ്. കണ്ണുകൾ വളരെ വലിപ്പമുള്ളത്, ആ കണ്ണിന് കൺപോളകളുമില്ല. അപ്പം ആ രൂപത്തെ കുറിച്ച് ജസ്റ്റ് നമ്മള് പ്രസാദത്തെ കുറിച്ച് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. വിമലാദേവി എന്ന പേരിൽ അവിടെ വന്നിരിക്കുന്ന പാർവതി ദേവിയുടെ സ്റ്റോറി നമ്മൾ പ്രസാദം എന്ന് പറയുന്ന ആ 3rd ലെസണിൽ നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഈ 3 പേരും എങ്ങനെയാ അവിടെ ആ രൂപത്തിൽ നിൽക്കുന്നത്? ഒരു ദിവസം രുക്മിണി ദേവി ചോദിച്ചു, എല്ലാവർക്കും വളരെ ഡൗട്ട് ഉണ്ടായി. എല്ലാ ദിവസവും ഗോപിമാരെ ഓർമ്മിക്കുന്നു ഭഗവാൻ എന്നൊക്കെ പറഞ്ഞിട്ട് വളരെയധികം. അപ്പം ഇത് ആർക്കും അറിയില്ല ഇതിനെക്കുറിച്ച്. ഈ എന്താണ് വൃന്ദാവനത്തിൽ എന്താ നടന്നിരിക്കുന്നത് ഒന്നും അറിയില്ലാത്തവര് ഈ റാണിമാരൊക്കെ കൂടിയിട്ട് രോഹിണി ദേവിയോട് പോയി ചോദിച്ചു. രോഹിണി ദേവിയാണ് അവരുടെ കൂടെ ആ വൃന്ദാവനത്തിൽ ഉണ്ടായിരുന്നത്. എന്താണ് ഇതിന്റെ ബാക്കിലുള്ള സ്റ്റോറി എന്ന് പോയി ചോദിച്ചു. അപ്പോ സുഭദ്ര അവിടെ ഉണ്ടായിരുന്നു. സുഭദ്രയോട് പറഞ്ഞു വാതിൽക്കല് പോയി നിൽക്കൂ എന്ന് പറഞ്ഞു. ഏട്ടന്മാർ എവിടെയെന്ന് ചോദിച്ചപ്പോഴേക്കും ഏട്ടന്മാര് നടക്കാൻ പോയിരിക്കുന്നു സമുദ്ര തീരത്ത്. ബീച്ചുണ്ട് അവിടെ. പുരിയിൽ മാത്രമാണ് സമുദ്രാരതി നടക്കുന്നത്. അവിടെയാണ് സമുദ്രാരതി. വേറെ എല്ലായിടത്തും ഗംഗാരതി, യമുനാരതി, നമ്മൾ സരയു ആരതി, ക്ഷിപ്രാരതി ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷെ ആ സമുദ്രാരതി നടക്കുന്നത് ഇവിടെയാണ്, പുരിയിലാണ്. അപ്പം അവിടെ നടക്കാൻ പോയിരിക്കുകയാണ് എന്ന് പറഞ്ഞു സുഭദ്രാദേവി. എന്നാൽ നീ പോയിട്ട് ആ വാതിൽക്കല് നിൽക്കൂ, അവര് വരുന്നുണ്ടെങ്കിൽ നീ പറയണം എന്ന് പറഞ്ഞു. എന്നിട്ട് അതെന്തിനാന്ന് വെച്ചാല് ഇപ്പം ഈ വൃന്ദാവനത്തിലെ ബാലലീലകളെ കുറിച്ചൊക്കെ രോഹിണി ദേവി ഇവിടെ വിസ്തരിച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ കേട്ടുകൊണ്ട് നിൽക്കുന്ന കൃഷ്ണൻ ചിലപ്പോ ഓടാനായിട്ട് ചാൻസ് ഉണ്ട്, വൃന്ദാവനത്തിലേക്ക് തിരിച്ചു പോവാൻ ചാൻസ് ഉണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെ അവര് സുഭദ്രാദേവി ഇങ്ങനെ ഡോറിന്റെ അടുത്ത് പോയിട്ട് നിന്നു.
രോഹിണി ദേവി പറയാൻ തുടങ്ങി ധാരാളം സ്റ്റോറീസ് ആദ്യം തൊട്ടുള്ള എല്ലാം ഇങ്ങനെ പറഞ്ഞ് വന്നപ്പോഴേക്കും നോക്കിയപ്പോഴെന്താ എല്ലാവരും ചിത്രത്തിൽ എഴുതിയത് പോലെ അങ്ങ് അനങ്ങാണ്ട് നിൽക്കുന്നു. എല്ലാവരും ഈ സ്റ്റോറീസ് ഒക്കെ കേട്ടിട്ട് വാതിൽക്കലേക്ക് നോക്കിയപ്പോഴെന്താ സുഭദ്രയുടെ ഇപ്പുറത്തും അപ്പുറത്തുമായിട്ട് ഷോൾഡേഴ്സിൽ കൈവച്ചുകൊണ്ട് കണ്ണൊക്കെ തുറിച്ചിട്ടുള്ള ആ അവസ്ഥയിൽ അത് ആ ഫീലിങ്സിന്റെ എക്സ്റ്റസി കൊണ്ടുള്ള ഒരു എന്താ പറയാ എക്സ്റ്റസി മാത്രമല്ല, നമ്മള് ഗോപിമാരുടെ അടുത്ത് നിന്നുള്ള ആ വിരഹം എന്ന് പറയുന്ന സെപ്പറേഷൻ എന്ന് പറയുന്ന ആ ഫീലിങ്ങോടുകൂടി വിഷമിച്ചുകൊണ്ട് നിൽക്കുന്ന കൃഷ്ണനും ബലരാമനും അവരുടെ ആ എക്സ്റ്റസിയുടെ ഫീലിങ്സ് ആണ്, എക്സ്റ്റസിയുടെ സിംറ്റംസ് ആണ് അവരുടെ ശരീരത്തിൽ കാണുന്നത്. അപ്പം വലിയ കണ്ണുകളോടുകൂടി അവരവിടെ നിൽക്കുന്നത് കണ്ടു. എന്നിട്ട് നാരദ മഹർഷി അവിടെ വന്നു. എന്നിട്ട് പറഞ്ഞു, ഈ കലിയുഗത്തിലെ ഭഗവാനെ പുരിയില് ജഗന്നാഥ സ്വാമിയായിട്ട് ഈ രൂപത്തിൽ നിൽക്കുക എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഭഗവാൻ അവിടെയുള്ള ദേവനും ഭഗവാനും ബലരാമനും ഒക്കെ സുഭദ്രാദേവിക്കും ഒക്കെ വലിയ കണ്ണുകൾ. അത് വലിയ കണ്ണെന്തിനാ, എല്ലായിടത്തും നോക്കാൻ വേണ്ടിയിട്ട് ജഗന്നാഥ സ്വാമിയാണ്. മുകൾ വശത്തേക്ക് കണ്ണ് കൊണ്ടുപോയാൽ മുകളിലെ ലോകങ്ങൾ കാണാം, നേരെയുള്ള കണ്ണുകൾ കൊണ്ട് നേരെയുള്ള മനുഷ്യ ലോകം കാണാം, അതിന് താഴേക്കുള്ള ലോകങ്ങളിലും കാണാം എന്ന് പറയുന്നത്. അപ്പം ഇതാണ് ഭഗവാന്റെ ആ വലിയ കണ്ണുകളോടുകൂടിയ ആ രഥയാത്രയിലെ ആ വിഗ്രഹത്തിന്റെ ആ രഹസ്യം എന്ന് പറയുന്നത്. ഇന്ദ്രദ്യുമ്ന മഹാരാജാവാണ് ഈ രീതിയിൽ ആ ക്ഷേത്രം പണി കഴിപ്പിച്ചിട്ടുള്ളത്. ഇപ്പൊ ഒരു ദിവസം അവിടെ ആ ഭഗവാൻ ഉറങ്ങാനൊക്കെ ജയദേവ കവികൾ എഴുതിയിട്ടില്ല. ഇവിടെ രാധികാ മാതാജി പാടുന്ന ആ ജയദേവ കവികളുടെ അഷ്ടപതി ഉണ്ടല്ലോ, അതൊക്കെയാണ് അവിടുത്തെ ഭഗവാന്റെ ഈ ഡ്രസ്സില് ഒക്കെ സ്റ്റിച്ച് ചെയ്ത് വെച്ചിരിക്കുന്നത്. ആ എഴുതിയത് സ്റ്റിച്ച് ചെയ്ത് വെച്ചിരിക്കുക. അത് ഒടുക്കാണ്ട് ഭഗവാൻ ഉറങ്ങില്ല എന്ന് പറയുന്നത്. ബദ്രിയിലും അതുപോലെയാ. അത് തന്നെയാണ് ജയദേവ കവികളുടെ ഗീതാ ഗോവിന്ദം എഴുതിയ ആ ലെറ്റേഴ്സ്, ആ ശ്ലോകങ്ങൾ എഴുതിയത് മാത്രമേ ഡ്രസ്സ് ചെയ്യുള്ളൂ എന്ന് പറയുന്നുണ്ട് ഭഗവാൻ ഉറങ്ങുന്ന സമയത്ത്. അപ്പം അങ്ങനെ ഒരു ദിവസം അത്രയ്ക്ക് ഇഷ്ടമാണ് ഭഗവാന് ഗീതാ ഗോവിന്ദം കേൾക്കുന്നതും. ഇങ്ങനെ അത് ആര് പാടിയാലും ഭഗവാൻ അത് ശ്രദ്ധിക്കും. ഇപ്പൊ നമ്മൾ ഗീതാ ഗോവിന്ദം വീട്ടിൽ വെക്കുമ്പോൾ ഭഗവാന് വേണ്ടിയിട്ട് അവിടെ ഒരു ആസനം വെക്കണം എന്നാ പറയുന്നത്. എന്തെങ്കിലും ഒരു സ്റ്റൂളോ അല്ലെങ്കിൽ ഒരു പീഠമോ ഒക്കെ വെക്കണം എന്നാ പറയുന്നത്. നമ്മൾ അവിടെ എന്തെങ്കിലും വായിക്കുന്നുണ്ടെങ്കിൽ, ഗീതാ ഗോവിന്ദം പാടുന്നുണ്ട് എന്നൊക്കെ ഉണ്ടെങ്കിൽ അത്രത്തോളം ഇഷ്ടമാണ് ഭഗവാൻ. ഓടി വരും അത് കേൾക്കാൻ എന്ന് പറയുന്നത്. അങ്ങനെ ഒരു ദിവസം ഒരു പെൺകുട്ടി, പത്മാവതി എന്ന് പറഞ്ഞ പെൺകുട്ടി, 7 വയസ്സേ ഉള്ളൂ. അത് പുരി ക്ഷേത്രത്തിന്റെ അടുത്തുള്ള ഒരു ഗ്രാമത്തില് തന്റെ സ്വന്തം വീട്ടിലെ വഴുതനങ്ങ തോട്ടത്തിൽ നിന്ന് ഗീതാ ഗോവിന്ദം പാടുന്നുണ്ടായിരുന്നു. എന്നിട്ട് വഴുതനങ്ങ പറിച്ച് ഇങ്ങനെ കൊട്ടയ്ക്കുള്ളിൽ ഇടുന്നുണ്ടായിരുന്നു. അമ്മ പറഞ്ഞു വൈകുന്നേരത്തേക്ക് വേണ്ടിയിട്ട് വഴുതനങ്ങ കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ത്രിസന്ധ്യ സമയമാണ്. അപ്പൊ ഇത് നല്ല സ്വീറ്റ് ആയിട്ട് ഗീതാ ഗോവിന്ദം എവിടെന്നാ ഇത് കേൾക്കുന്നത് എന്ന് പറഞ്ഞിട്ട് ഭഗവാൻ അവിടെ നിന്ന് എഴുന്നേറ്റ് ഓടി വന്നു കേൾക്കാനായിട്ട്. കേട്ടുകൊണ്ട് ഇങ്ങനെ കുട്ടിയുടെ പുറകെ നടന്നു. കുട്ടി അറിയുന്നൊന്നുമില്ല. എന്നിട്ട് പുറകെ നടന്നപ്പോഴേക്കും ഭഗവാന്റെ ഉത്തരീയം ആ വഴുതനങ്ങ ചെടിയിലാണെങ്കിൽ മുള്ളുണ്ടാവും. അപ്പൊ അതിൽ കൊണ്ടിട്ട് അത് അവിടെ താഴെ വീണു. മുണ്ടാണെങ്കിലോ താഴെയോടെ തിരിക്കുന്ന ധോത്തിയാണെങ്കിലോ കീറുകയും ചെയ്തു. എന്നിട്ട് പത്മാവതിയുടെ വഴുതനങ്ങയൊക്കെ പറിച്ചു കഴിഞ്ഞപ്പോഴേക്കും പത്മാവതി വീടിനകത്തേക്ക് കയറിപ്പോയി. എന്നിട്ട് കയറിപ്പോയി കഴിഞ്ഞപ്പോഴേക്കും ഭഗവാൻ ഓർമ്മ വന്നു, അയ്യോ നിവേദ്യത്തിന് സമയമായിട്ടുണ്ടാവും, പൂജാരി അന്വേഷിക്കില്ലേ എന്നെ എന്ന് പറഞ്ഞിട്ട് ഓടാൻ തുടങ്ങി. ആ കീറിയ ധോത്തിയും കൊണ്ട് ഓടി പോയിട്ട് അവിടെ പോയി ശ്രീകോവിലിൽ പോയിട്ട് അതേപോലെ നിന്നു. അപ്പൊ പൂജാരി വന്നപ്പോഴെന്താ ധോത്തി കീറിയിരിക്കുന്നു, രണ്ടാമത് കാണുന്നില്ല. അപ്പം പൂജാരിക്ക് പേടിയായി. എന്താണെന്ന് വെച്ചാൽ ആരെങ്കിലും കള്ളന്മാരൊക്കെ കയറിയിട്ടുണ്ടാവോ? അവിടെയാണെങ്കിൽ വളരെ കോസ്റ്റ്ലി ആയിട്ടുള്ള ഓർണമെന്റ്സ് ഒക്കെയാണ് അവിടെ സൂക്ഷിച്ചിരിക്കുന്നത്. അപ്പം പേടിയായി ഇയാൾക്ക്. പൂജാരിയല്ലേ സംശയിക്കുള്ളൂ എന്ന് പറഞ്ഞിട്ട് പൂജാരി രാജാവിനോട് പറഞ്ഞു. അപ്പൊ രാജാവിനും പേടിയായി. എന്നാന്ന് വെച്ചാൽ ഭഗവാന്റെ ഇവിടെ ആര് കയറിയിരിക്കുന്നത്? ഒരു ലക്ഷണമൊന്നും ഇല്ല ആരെങ്കിലും കയറിയതായിട്ട്. പക്ഷെ അതാരാണെന്ന് കണ്ടുപിടിക്കാണ്ട് ഞാൻ ഭക്ഷണം കഴിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് രാജാവ് ഉറങ്ങാൻ കിടന്ന സമയത്ത് രാജാവിന് സ്വപ്ന ദർശനം കൊടുത്തു ഭഗവാൻ. എന്നിട്ട് പറഞ്ഞു, പേടിക്കണ്ട, അവിടെ ആരും കയറിയിട്ടൊന്നുമില്ല, ഞാൻ അപ്പുറത്തെ പത്മാവതിയുടെ വീട് വരെ പോയത് ഗീതാ ഗോവിന്ദം കേൾക്കാനായിട്ട്. എന്നിട്ട് ഗീതാ ഗോവിന്ദം കേട്ടുകൊണ്ട് നടന്നപ്പോഴേക്കും വഴുതനങ്ങ തോട്ടത്തിൽ എന്റെ ഷോള് വീണിട്ടുണ്ടായിരുന്നു, ഞാൻ ശ്രദ്ധിച്ചില്ല.
മുണ്ടും കീറിയത് അവിടെ വെച്ചിട്ടാണ് എന്ന് പറഞ്ഞു. എന്നിട്ട് ഈ രാജാവിനോട് പറഞ്ഞു, ആ പത്മാവതിയെ ഇങ്ങോട്ട് വീട്ടിലേക്ക്, ഇവിടെ പുരി ക്ഷേത്രത്തിനടുത്തേക്ക് ഒരു വീടുണ്ടാക്കി കൊടുക്കുക, എന്നിട്ട് അവരുടെ വീട്ടുകാരെയൊക്കെ പത്മാവതിയെ പല്ലക്കിലിരുത്തിക്കൊണ്ട് ഇങ്ങോട്ട് കൊണ്ടുവരിക, എന്നിട്ട് വീട് കെട്ടി കൊടുക്കുക. എല്ലാ ദിവസവും ഞാൻ പത്മാവതി പാടുന്ന പാട്ടുകൾ കേട്ടുകൊണ്ടാണ് ഞാൻ ഉറങ്ങുക എന്ന് പറഞ്ഞു. അവസാനം രാജാവും പരിവാരങ്ങളും ഒക്കെ പോയി പത്മാവതിയെ പല്ലക്കില് കൊണ്ടുവന്നു. ഇന്നും അവിടെ പത്മാവതിയുടെ ആ വംശത്തിലുള്ളവരാണ് ഡാൻസ് ചെയ്യുന്നതും പാട്ട് ചെയ്യുന്നതും. അവരെ പാടാണ്ട് ഭഗവാൻ ഉറങ്ങില്ല എന്ന് പറയുന്നത് പുരി ക്ഷേത്രത്തില്. അങ്ങനെ ഇരിക്കുന്ന പത്മാവതിയെ ഒരു ദിവസം ജയദേവ കവികളെ തന്നെ കല്യാണം കഴിച്ചു കൊടുത്തു. ഭഗവാൻ പത്മാവതിയുടെ അച്ഛന് പറഞ്ഞു കൊടുത്തു, ഇങ്ങനെ ജയദേവ കവികൾ അവിടെ ഉണ്ട്, സന്യാസിയായിട്ട് നടക്കുകയാണ്, പക്ഷെ കല്യാണം കഴിച്ചു കൊടുത്തോളൂ, ഞാൻ പറഞ്ഞോളാം ജയദേവ കവികളോട് എന്ന് സ്വപ്ന ദർശനം കൊടുത്തു. ജയദേവ കവികളോടും പറഞ്ഞു പത്മാവതിയെ കല്യാണം കഴിക്കാനായിട്ട്. അങ്ങനെ അവര് കല്യാണം കഴിച്ചിട്ട് സുഖമായിട്ട് താമസിക്കാൻ തുടങ്ങി അവിടെ. ഈ ജയദേവ കവികൾ എഴുതും, പത്മാവതി പാട്ടുകളൊക്കെ പാടും. അങ്ങനെ സുന്ദരമായിട്ട് പോകുന്ന ഒരു ദിവസം ജയദേവ കവികൾ എപ്പോഴും മനസ്സുകൊണ്ട് ഇങ്ങനെ കാണും എന്താണ് കൃഷ്ണന്റെ ലീലകൾ എന്നുള്ളത് കണ്ടുകൊണ്ടാണ് എഴുതുന്നത്. അപ്പം അങ്ങനെ എഴുതുന്ന ഒരു ദിവസം വന്നത് എന്താന്ന് വെച്ചാല് രാധാറാണി ദേഷ്യപ്പെട്ടിരിക്കുന്ന സമയത്ത് ഭഗവാൻ രാധാറാണിയുടെ കാലുകൾ എടുത്തിട്ട് തലയിൽ വെക്കണോ, സോറി പറയുന്നു, കാലുകളിൽ നമസ്കരിക്കുന്നു. ഇത് കണ്ടപ്പോഴേക്കും, ഈ കാഴ്ച കണ്ടപ്പോ വേണ്ട, കൃഷ്ണനെ കൊണ്ട് എന്തിനാ, രാധാറാണിയുടെ കാലുകൾ എന്തിനാ തലയിൽ വെപ്പിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് ജയദേവ കവികൾ അത് വെട്ടിയിട്ട് എഴുന്നേറ്റ് പോയി. എന്നിട്ട് എല്ലാ ദിവസവും ഭക്ഷണം ഈ യമുനാതീരത്ത് പോയി, അവിടെ ഒറീസയിൽ ഗംഗയാ ഉള്ളത്. അപ്പം ഗംഗാതീരത്ത് പോയി കുളിച്ച് വരുമ്പോഴേക്കും പത്മാവതി ഭക്ഷണം ഉണ്ടാക്കി വെക്കും. ഭക്ഷണം വന്ന് കഴിച്ചതിന് ശേഷം പത്മാവതി വീണ്ടും ഭർത്താവിന്റെ പ്ലേറ്റിൽ വന്നിരുന്ന് ഭക്ഷണം കഴിക്കും. അങ്ങനെയാ സാധാരണ ചെയ്യുന്നത്. ജയദേവ കവികളെ കണ്ടിട്ടില്ലെങ്കിൽ പത്മാവതി അന്വേഷിച്ചു പോകും. ഗംഗാതീരത്ത് പോയിരുന്ന് അവിടെ ഇരുന്ന് പാട്ടുപാടാൻ ഉണ്ടാവും ജയദേവ കവികൾ, എന്നിട്ട് വിളിച്ചു കൊണ്ടുവരും. അങ്ങനെ ഇരിക്കുന്ന ഈ ദിവസം, ഈ വെട്ടിയിട്ട് പോയ ദിവസം, എഴുതിയത് വെട്ടി ഇത് ചെയ്തിട്ട് പോയ ദിവസം ഭഗവാൻ വന്നു ജയദേവ കവികളുടെ രൂപത്തില്. കുളി ഇത്ര പെട്ടെന്ന് കഴിഞ്ഞോ എന്ന് പത്മാവതി ചോദിക്കുകയും ചെയ്തു. എന്നിട്ട് അവിടെ ഞാൻ എഴുതാൻ ഒരു വരി മറന്നുപോയി എന്ന് പറഞ്ഞിട്ട് അകത്തേക്ക് പോയി ഭഗവാൻ തന്നെ സ്വയം. എന്നിട്ട് ഇത് വരികളൊക്കെ അതുപോലെ എഴുതി വെച്ചു. എന്നിട്ട് തിരിച്ചു വന്നിട്ട് പത്മാവതിയോട് ഭക്ഷണം വിളമ്പാൻ പറഞ്ഞു. എന്ത് ടേസ്റ്റിയാണ് എന്നൊക്കെ പറഞ്ഞ് കൂടുതൽ വിളമ്പി കഴിക്കുകയും ചെയ്തു. അവസാനം ഒറിജിനൽ ജയദേവ കവികൾ വന്നപ്പോഴെന്താ, അവിടെ പത്മാവതി ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നു. ഇതെന്താ നീ ഞാൻ വരുന്നതിന് മുൻപ് കഴിച്ചത് എന്ന് ചോദിച്ചു. അപ്പം അങ്ങല്ലേ ഇപ്പൊ കഴിച്ചിട്ട് പുറത്തേക്ക് പോയത് എന്ന് പത്മാവതി പറഞ്ഞു. അപ്പം ജയദേവ കവികൾ ഓടിപ്പോയിട്ട് നോക്കി, എഴുതിയിരിക്കുന്നത് ഭഗവാൻ അതുപോലെ ആ വരികൾ എഴുതിയിരിക്കുന്നു. അതുപോലെ എനിക്ക് ഇഷ്ടമാണ് രാധാറാണിയുടെ കാലുകൾ തലയിൽ വയ്ക്കാൻ, എനിക്ക് ഇഷ്ടമാണ്, ഞാൻ സോറി പറയാറുണ്ട്, അങ്ങനെ എന്ന് പറഞ്ഞുകൊണ്ട് എഴുതി വെച്ചിരിക്കുന്നു. അപ്പം ആർക്കാ ഭാഗ്യം കിട്ടിയത്, ആർക്കാ ഭഗവാനെ കാണാനായിട്ട്? പത്മാവതിക്കാ കിട്ടിയിരിക്കുന്നത്. പാട്ട് പാടിയ പത്മാവതിക്ക് ജയദേവ കവികൾ ഒറിജിനൽ എഴുതിയിരിക്കുക, ഇത് മുഴുവനും എഴുതിയിരിക്കണം, പക്ഷേ കാണാനുള്ള ഭാഗ്യം കിട്ടിയത് പത്മാവതിക്കാ. അതുകൊണ്ട് നമ്മളോട് പറയുന്നത്, ഭഗവാനെ മാത്രം സേവിച്ചാൽ പോരാ, ഭഗവാന്റെ ഭക്തരെയും സേവിക്കണം എന്ന്. ആരുടെ ഭാഗ്യം കൊണ്ടാ നമുക്ക് ഭഗവാനെ കാണാനോ അല്ലെങ്കിൽ ഭഗവാന്റെ അടുത്തെത്താനുള്ള ഭാഗ്യം ഉണ്ടാവുക നമുക്കറിയില്ല എന്ന് പറയും. അതുകൊണ്ടാണ് ഇന്ന് പുരുഷോത്തമ യോഗം. ആ ഭഗവാൻ പുരി ക്ഷേത്രത്തിലാണ്. ആയുസ്സിൽ ഒരിക്കലെങ്കിലും പുരി ക്ഷേത്രത്തിൽ പോവുക, പ്രദക്ഷിണം വയ്ക്കുക, വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് എല്ലാ സ്ഥലവും കാണുക, എന്നിട്ട് സമുദ്ര ദർശനം ചെയ്യുക, സമുദ്ര ആരതി കാണുക, ഭക്ഷണം ഇഷ്ടം പോലെ മൂക്കുമുട്ടെ ഭക്ഷണം, പ്രസാദം കഴിക്കുക. പ്രസാദം അവിടുത്തെ പുരി ജഗന്നാഥ ക്ഷേത്രത്തിലെ പ്രസാദം കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ വേറെ ജന്മം എടുക്കേണ്ടി വരില്ല എന്നാ പറയുന്നത്. അവിടെ 7 പോട്ടിലാണ് വെക്കുക ഭക്ഷണം ഉണ്ടാക്കാനായിട്ട്. ഏറ്റവും മുകളിലെ പോട്ടിലുള്ള ഭക്ഷണമാണ് ഫസ്റ്റ് വേവുക എന്ന് പറയും. വളരെ വെറൈറ്റികളിൽ അവിടെ ഉണ്ടാക്കുന്നത്. എത്രയോ ലക്ഷം പേർക്കുള്ള ഭക്ഷണമാണ് അവിടെ ഉണ്ടാക്കുന്നത്. ഭക്ഷണം ഇപ്പൊ നമ്മൾ കഴിക്കുന്നതിന്റെ കൂടെ ഒരു പട്ടിയോ പൂച്ചയോ ആരെങ്കിലും വന്ന് കഴിച്ചാൽ പോലും അത് ഇതാണെന്ന് നമ്മൾ വിചാരിക്കരുത് എന്നാ പറയുന്നത്. എച്ചിലാണെന്ന് വിചാരിക്കരുത്. അത്രത്തോളം പ്രാധാന്യമാണ് പുരീക്ഷേത്രത്തിലെ പുരുഷോത്തമ ക്ഷേത്രത്തിലെ പ്രസാദത്തിന്. അധ്യായം 15 പുരുഷോത്തമ യോഗം. ഓക്കെ. ശ്രീ ഭഗവാൻ ഉവാച ഊർധ്വം മൂലമധശാഖം അശ്വത്ഥം പ്രാഹുരവ്യയം ഛന്ദാംസി യസ്യ പർണാനി യസ്തം വേദ സ വേദവിത്.
എന്താണ് ഭഗവാൻ പറയുന്നത്? നമ്മളുടെ മെറ്റീരിയൽ ലൈഫ് എന്ന് പറയുന്നത് ഒരു തലകീഴായി നിൽക്കുന്ന വൃക്ഷം പോലെയാണ് എന്ന് ഭഗവാൻ പറഞ്ഞു തരികയാണ്. ശ്രീ ഭഗവാൻ ഉവാച് ഊർധ്വമൂലം അധശാഖം. മൂലം എന്ന് പറഞ്ഞാൽ വേരുകൾ, ഊർധ്വം മുകളിലേക്കും, അധശാഖം ശാഖകൾ കീഴ്പോട്ടുമായിട്ട്, അശ്വത്ഥം ഒരു അശ്വത്ഥ വൃക്ഷമുണ്ട്, അവ്യയമായിട്ടുള്ള നാശമില്ലാത്ത ഒരു വൃക്ഷമുണ്ട്. ഛന്ദാംസി യസ്യ പർണാനി, അതിന്റെ ഇലകളാണ് വേദമന്ത്രങ്ങൾ. ഇതൊക്കെ ക്വിസിലെ ക്വസ്റ്റ്യൻസ് ആണ്. ഭക്തിശാസ്ത്രി ലെവൽ 5 വരെ ഈ ക്വസ്റ്റ്യൻസ് വരും. വളരെ ഇമ്പോർട്ടന്റ് ലെസൺ ആണ്. യസ്തം വേദസ വേദവിത്ത്, ഈ വൃക്ഷം എന്തെന്നറിയുന്നവനാണ് വേദജ്ഞൻ. വേദങ്ങളെ കുറിച്ച് ഇതുവരെ ഭഗവാൻ ഈ ഭഗവത്ഗീതയിൽ പറഞ്ഞിട്ടില്ലായിരുന്നു. വേദ്യം ഞാനാണ് എന്ന് പറഞ്ഞെങ്കിൽ പോലും വേദങ്ങളെ കുറിച്ച് ഞാനാണ് വേദങ്ങൾ എന്ന് പറഞ്ഞു എന്നല്ലാതെ വേദങ്ങൾക്കുള്ളിലേക്ക് ഭഗവാൻ കടക്കാത്തത് കൊണ്ടാണ് ഈ ലെസൺ വേദങ്ങൾക്ക് വേണ്ടി ഭഗവാൻ വെച്ചിരിക്കുന്നത്. അപ്പം തലകീഴായ ഒരു വൃക്ഷമുണ്ട്. തലകീഴായ വൃക്ഷം നമുക്ക് എവിടെയാ കാണാൻ സാധിക്കുക? നമ്മൾക്ക് എവിടെയും കാണാൻ സാധിക്കില്ല. എന്താണെന്ന് വെച്ചാൽ വേരുകൾ കീഴ്പോട്ടാണ് സാധാരണ. പക്ഷേ നമ്മൾ ഒരു വെള്ളത്തിന്റെ നദീതീരത്ത് പോയാൽ ഒരു വൃക്ഷത്തിന്റെ റിഫ്ലക്ഷൻ നമ്മൾക്ക് കാണാൻ സാധിക്കും. അതില് നമ്മൾക്ക് വേരുകൾ മേൽപോട്ടും ശാഖകൾ കീഴ്പോട്ടുമായിട്ട് നമ്മൾക്ക് കാണാൻ സാധിക്കും. വേര് എവിടെന്നാ സ്റ്റാർട്ട് ചെയ്യുന്നത്? ബ്രഹ്മലോകത്ത് നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതിന്റെ അപ്പുറത്ത് എന്താ കാണുന്നത്? ഡിസയർ എന്ന് പറയുന്ന തൃഷ്ണ നദി എന്ന് പറയുന്നത്, തൃഷ്ണകളെ ഒഴുക്കി കളയാനുള്ള നദി എന്ന് പറയുന്നത്. അതിനപ്പുറത്തേക്കാണ് ഗോലോകധാമം നമ്മൾ കാണുന്നത്. അവിടെ ഒറിജിനൽ ഗോലോകധാമത്തിന്റെ ഈ ഓപ്പോസിറ്റ് ആയിട്ടുള്ള റിഫ്ലക്ഷൻ എന്ന് പറയുന്നതാണ് നമ്മളുടെ മെറ്റീരിയലിസ്റ്റിക് ലൈഫ് എന്ന് പറയുന്നത്. അതാണ് ഇപ്പൊ ഭഗവാൻ പറഞ്ഞിരിക്കുന്നത്. ഊർധ്വമൂലം അധശാഖം അശ്വത്ഥം പ്രാഹുരവ്യയം ഛന്ദാംസി യസ്യ പർണാനി യസ്തം വേദസ വേദവിത്ത്. വേരുകൾ മേൽപോട്ടും ശാഖകൾ കീഴ്പോട്ടുമായിട്ട് അക്ഷയമായിട്ടുള്ള ഒരു അശ്വത്ഥ വൃക്ഷമുണ്ട്. അതിന്റെ ഇലകൾ എന്താണ്? വേദമന്ത്രങ്ങളാണ് അതിന്റെ ഇലകൾ. ഈ വൃക്ഷം എന്തെന്ന് അറിയുന്നവനാണ് വേദജ്ഞൻ, വേദങ്ങളെ അറിയുന്നവൻ. ഇവിടെ നമ്മൾക്ക് ആദ്യം ബ്രഹ്മലോകത്ത് നിന്ന് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഐരാവതത്തെ കാണാം, ദേവന്മാരെ കാണാം, അതിന് തൊട്ട് താഴേക്ക് മനുഷ്യരെ കാണാം, അതിന് താഴേക്ക് ആനിമൽസിനെ കാണാം. ഇങ്ങനെ താഴോട്ടാണ് അതിന്റെ ഗതി എന്ന് പറയുന്നത്. നമ്മളുടെ ഈ മെറ്റീരിയലിസ്റ്റിക് ലൈഫ് എന്ന് പറയുന്നത്. ഭക്തിയോഗത്തിന്റെ മഹാത്മ്യത്തെ പറ്റി പ്രതിപാദിച്ചത് കേട്ട ഒരാൾ വേദങ്ങളെ കുറിച്ച് എന്ത് പറയുന്നു എന്ന് ചോദിച്ചേക്കാം. വേദ പഠനത്തിന്റെ ഉദ്ദേശം കൃഷ്ണനെ പറ്റി, വേദ്യം പവിത്രമോംകാരം, ഞാൻ എന്നെ അറിയുക എന്നുള്ളതാണ് എന്ന് ഭഗവാൻ പറയുന്നുണ്ട്. അപ്പം ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെടുന്നതോടുകൂടി തന്നെ ഒരാൾ വേദജ്ഞനായി മാറും. അധശ്ചോർധ്വം പ്രസൃതാസ്തസ്യ ശാഖ ഗുണപ്രവൃദ്ധ വിഷയപ്രവാള അധശ്ച മൂലാന്യനുസന്തതാനി കർമാനുബന്ധീനി മനുഷ്യലോകേ. ഈ വൃക്ഷത്തിന്റെ ശാഖകൾക്ക് നമ്മൾ സാധാരണ വൃക്ഷങ്ങൾക്ക് വെള്ളമാണ് ഒഴിക്കുന്നത് പോഷണത്തിന് വേണ്ടിയിട്ട്. ഇവിടെ ത്രിഗുണങ്ങളാണ് വെള്ളമായിട്ട് നമ്മൾ ഒഴിക്കുന്നത്. ത്രിഗുണങ്ങളാണ് ഇതിനെ പോഷിപ്പിക്കുന്നത്. ഇത് താഴോട്ടും മേലോട്ടുമുണ്ട് വേരുകൾ, കുറെയൊക്കെ താഴോട്ടും പോയിട്ടുണ്ട്. ഇന്ദ്രിയ വിഷയങ്ങളാണ്, ഒബ്ജക്ട്സ്, നമ്മൾ കാണുന്നതും കേൾക്കുന്നതും ഒക്കെയാണ് ഇതിന്റെ ചില്ലകൾ, ബ്രാഞ്ചസ്. ഈ വൃക്ഷത്തിന് താഴേക്ക് ഇറങ്ങുന്ന വേരുകളുമുണ്ട്. അതെങ്ങനെയാ? നമ്മൾ കൂടുതൽ ഫലോദിഷ്ട കർമ്മം ചെയ്യുമ്പോൾ നമ്മൾ കൂടുതൽ താഴേക്ക് വരും. ഇവ മനുഷ്യ സമുദായത്തിന്റെ ഫലോദിഷ്ട കർമ്മങ്ങളോട് ബന്ധപ്പെട്ടവയത്രേ. അപ്പം ഈ വൃക്ഷത്തിന് മേൽപോട്ട് വേരുകളും താഴോട്ട് ശാഖകളുമായിട്ടുള്ള ഒരു വൃക്ഷം, ഈ വേദമന്ത്രങ്ങൾ ഇതിന്റെ ഇലകൾ എന്ന് പറയുന്നത്. അപ്പം ആദ്യം ബ്രഹ്മലോകത്ത് നിന്ന് സ്റ്റാർട്ട് ചെയ്ത് താഴേക്ക് പാതാള ലോകം വരെ നീണ്ടു കിടക്കുന്ന ഒരു വൃക്ഷത്തിന്റെ രൂപത്തിലാണ് നമ്മളുടെ മെറ്റീരിയലിസ്റ്റിക് ലൈഫ് എന്ന് പറയുന്നത്. അവൻ നമ്മൾ കൂടുതൽ ഫലോദിഷ്ട കർമ്മങ്ങൾ ചെയ്യുമ്പോൾ നമ്മൾ കൂടുതൽ താഴോട്ട് വരും എന്നാണ് ഇതിൽ മീൻ ചെയ്തിരിക്കുന്നത്. ഇതിന് നമ്മൾ വെള്ളമായിട്ട് ഒഴിക്കുന്നത് ത്രിഗുണങ്ങളാണ്. ഇന്ദ്രിയ വിഷയങ്ങൾ, ഒബ്ജക്ട്സ് ആണ്, നമ്മൾ കാണുന്നതും കേൾക്കുന്നതും ഒക്കെയാണ് ഇതിന്റെ ചില്ലകൾ എന്ന് പറയുന്നത്. ഈ വൃക്ഷത്തിന് താഴേക്ക് ഇറങ്ങുന്ന വേരുകളുമുണ്ട്. ഇത്രയും ക്ലിയർ ആയി എന്ന് തോന്നുന്നു എനിക്ക്. എന്റെ രൂപമസ്യേഹ തഥോപലഭ്യതേ. ഈ ഒരു വൃക്ഷത്തെ നമ്മൾക്ക് എവിടെയും കാണാൻ കിട്ടില്ല, എവിടെ പോയി അന്വേഷിച്ചിട്ട് കാര്യമില്ല. നാന്തോ, അതിന് അന്തമില്ല. ന അന്തോ ന ചാതിർ, ഇതിന് ആദിയുമില്ല, സ്റ്റാർട്ടിങ്ങുമില്ല. നച സംപ്രതിഷ്ഠ, അതിന് ബേസുമില്ല. എന്ന് വെച്ചാൽ ഇങ്ങനെ ഒരു വൃക്ഷമില്ല. ജസ്റ്റ് നമ്മള് ഈ വൃക്ഷത്തെ ഒരു വൃക്ഷമായിട്ട് ജസ്റ്റ് ഗസ് ചെയ്യുക എന്നുള്ളതാണ്. നമ്മൾ ജസ്റ്റ് ഒരു മനസ്സുകൊണ്ട് ഇമാജിൻ ചെയ്യുക. നമ്മളുടെ ലൈഫ് എന്ന് പറയുന്നത് ഇങ്ങനെയുള്ള ഒരു റിഫ്ലക്ഷൻ ആണ് എന്നുള്ളത്.
അപ്പൊ അതിന് ആദിയില്ല, അന്തമില്ല, അതിന് ബേസുമില്ല. അശ്വത്ഥമേനം സുവിരൂഢമൂലം, അശ്വത്ഥമായിട്ടുള്ള ഈ വൃക്ഷം സുവിരൂഢമൂലം വളരെയധികം ഡീപ്പ് റൂട്ടഡ് ആണ് ബ്രഹ്മലോകം വരെ. അസംഗ ശസ്ത്രേന ദൃഢേന ചിത്വ, അതെങ്ങനെയാണ് നമ്മൾ മുറിച്ചു കളയേണ്ടത്? അസംഗമാകുന്ന ശസ്ത്രം കൊണ്ട്, വൈരാഗ്യം വിരക്തിയാകുന്ന ശസ്ത്രം കൊണ്ട്, ആയുധം കൊണ്ട് ദൃഢേന ചിത്വ, അത് മുറിച്ചു കളയുക. എന്നാൽ മാത്രമേ നമ്മൾക്ക് മുകളിലേക്കുള്ള ഗോലോകധാമത്തേക്ക് പോകാൻ സാധിക്കുള്ളൂ. അറ്റാച്ച്മെന്റ് എന്ന് പറയുന്നത് മാറ്റുക എന്ന് മാത്രമാണ് ഭഗവാൻ പറയുന്നത്. തദപദം, എന്നിട്ട് എന്താ ചെയ്യേണ്ടത്? എന്തിനാ മുറിച്ചു കളയുന്നത്? തദപദം തത് പരിമാർഗിതവ്യം യസ്മിൻ ഗതാന നിവർത്തന്തി ഭൂയഃ, എന്നിട്ട് തിരിച്ചു വരേണ്ടതില്ലാത്തൊരു മാർഗത്തിലേക്ക് നമ്മൾ പോവുക. അവിടെ എന്താ ഉള്ളത്? തമേവ ചാദ്യം പുരുഷം പ്രപദ്യേ, അവിടെ മഹാപുരുഷനുണ്ട്, ഭഗവാനുണ്ട്, പുരുഷോത്തമനുണ്ട്. യഥപ്രവൃത്തി പ്രസൃത പുരാണി, വളരെ പുരാതനനായിട്ടുള്ള ഭഗവാൻ അവിടെയുണ്ട്. അവിടേക്ക് പോകാനായിട്ട് നമ്മൾ എന്ത് ചെയ്യുക? അസംഗശസ്ത്രേന ദൃഢേന ചിത്വ. ഓക്കെ, ഒരു പ്രാവശ്യം കൂടി വായിക്കാം. നരൂപമസ്യേഹ തഥോപലഭ്യത്തെ, നമ്മൾക്ക് കാണാൻ സാധിക്കില്ല ഈ ഒരു രൂപം. നാന്തോ ന ചാതിർ ന ച സംപ്രതിഷ്ഠ, ഇതിന് ആദിയില്ല, അന്തമില്ല, ബേസ്മെന്റ് ഇല്ല. അശ്വത്ഥമേനം സുവിരൂഢം മൂലം, സുവിരൂഢം മൂലമായിട്ടുള്ള അത്രയും ഡീപ് റൂട്ടഡ് ആയിട്ടുള്ള വൃക്ഷം അശ്വത്ഥം വൃക്ഷം. അസംഗ ശസ്ത്രേന ദൃഢേന ചിത്വ, ഡിറ്റാച്ച്മെന്റ് ആകുന്ന വാൾ കൊണ്ട് അറുക്കുക. എന്നിട്ട് തദപദം തത് പരിമാർഗിതവ്യം, എവിടേക്കാ പോകേണ്ടത്? അത് മുറിച്ചു കളഞ്ഞിട്ട് യസ്മിൻ ഗതാന നിവർത്തന്തി ഭൂയഃ, തിരിച്ചു വരേണ്ടതില്ലാത്ത ലോകത്തിലേക്ക് പോവുക. തമേവ ചാദ്യം പുരുഷം പ്രപദ്യേ, അവിടെയുള്ള പുരുഷനെ, പുരുഷോത്തമനെ ശരണം പ്രാപിക്കുക. യഥ പ്രവൃത്തി പ്രസൃത പുരാണി. ഓക്കെ, ഈ വൃക്ഷത്തിന്റെ യഥാർത്ഥ രൂപം ഈ ലോകത്തിൽ കാണുകയില്ല. അതിന്റെ ആരംഭമോ അവസാനമോ അടിസ്ഥാനമോ കണ്ടെത്താനാവില്ല. വേരുറച്ചുയർന്ന ഈ വൃക്ഷത്തെ ദൃഢനിശ്ചയത്തോടെ വിരക്തിയാകുന്ന ആയുധത്താൽ ഛേദിച്ചു കളയണം. ഏത് ടൈപ്പ് ആയുധം എന്നൊരു ക്വസ്റ്റ്യൻ ക്വിസിൽ ഉണ്ടായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം. എന്നിട്ട് എവിടെ ചെന്നാൽ തിരിച്ചു വരവില്ലയോ? ആ ദിവ്യപദം ഭൂരി സ്മരണാതീത കാലം മുതൽക്കേയുള്ള എല്ലാറ്റിന്റെയും ഉറവിടമായ പരമപുരുഷന് സ്വയം സമർപ്പിക്കണം. എന്തിനു വേണ്ടിയിട്ടാണ് സ്വയം സമർപ്പിക്കേണ്ടത്? അവിടെ പോയിട്ട് നമ്മൾ പായ വിരിച്ച് സുഖമായിട്ട് കിടക്കാം എന്ന് വിചാരിക്കരുത്. ഗോലോകധാമത്തില് ഇവിടെ നമ്മൾ 16 മാല ചെയ്താൽ മതി, നമ്മൾ 24 മണിക്കൂർ ചെയ്താൽ മതി. അവിടെ ഫുൾ ടൈം എന്ന് പറയുന്ന രീതിയിൽ നമ്മൾക്ക് സേവയാണ് പറഞ്ഞിരിക്കുന്നത്. നമ്മളെപ്പോഴും സേവിച്ചുകൊണ്ടിരിക്കുക എന്നുള്ളതാണ്. ഭഗവാനെ സേവിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളുടെ ആത്മാവിന്റെ ഡ്യൂട്ടി എന്ന് പറയുന്നത്. ഓക്കെ, ഇപ്പം ഇത്രയും ക്ലിയർ ആയല്ലോ. ഞാൻ എന്റെ പിതാവിന്റെ പുത്രൻ, പിതാവ് ഇന്നയാളുടെ പുത്രൻ എന്നിങ്ങനെ അന്വേഷിച്ച് പോയാൽ നമ്മൾ ബ്രഹ്മാവിലെത്തും. ബ്രഹ്മാവിൽ നിന്ന് ഗർഭോദകശായി വിഷ്ണുവിലെത്തും. പിന്നെ അതിനു മുകളിലുള്ള ശ്രീ ഭഗവാനിലെത്തും. നമ്മൾക്കറിയാം 3 തരം വിഷ്ണു ഭഗവാൻ കൃഷ്ണന്റെ അവതരണങ്ങളാണ്. 3 തരം ഡ്യൂട്ടി ചെയ്യാനായിട്ട് അവതരിച്ചിട്ടുള്ളതാണ് മഹാവിഷ്ണുവായിട്ട്. ഒറിജിനൽ എന്താണ്? ഭഗവാൻ ശ്രീകൃഷ്ണൻ തന്നെയാണ്. ഇവിടെ അന്വേഷണം അവസാനിക്കും. അപ്പോൾ നമ്മൾക്ക് ഈ ഭഗവത് ജ്ഞാനമുള്ളവരുടെ സഹവാസം കൊണ്ട് വേണം ഈ വൃക്ഷത്തിന്റെ ആരംഭമാകുന്ന പരമദിവ്യോത്തമ പുരുഷനെ ആരാഞ്ഞറിയാൻ. ഇങ്ങനെ ഒരു വൃക്ഷത്തെ കുറിച്ച് നമ്മൾ ഒറ്റയ്ക്കിരുന്ന് ബുക്ക് വായിച്ചു കഴിഞ്ഞാൽ നമുക്ക് ചിലപ്പോൾ മനസ്സിലാവില്ല. ജസ്റ്റ് ഏതാണ് ഈ വൃക്ഷം, എന്താ ഈ പറയുന്നതിന് നമുക്ക് ചിലപ്പോൾ ക്ലിയർ ആവില്ല. അതുകൊണ്ടാണ് ഒരു ഗുരുവിൽ നിന്ന് പഠിക്കാൻ ഭഗവാൻ പറയുന്നത്. അതറിഞ്ഞ ഒരാൾക്ക് ഈ മായികമായ നിഴലിനോട് ആസക്തി ഉണ്ടാവില്ല. ഇതിനെ ഒരു ഷാഡോ എന്ന് ഭഗവാൻ പറഞ്ഞിരിക്കുന്നു. അങ്ങനെ ജ്ഞാനം കൊണ്ട് ഈ മായാവൃക്ഷത്തോടുള്ള ബന്ധനമറുത്ത് യഥാർത്ഥ വൃക്ഷത്തിൽ സ്ഥിതി ചെയ്യാൻ സാധിക്കും. നമ്മളുടെ അസംഗ ശസ്ത്രേന ദൃഢേന ചിത്വ, ചീത്ത കൂട്ടുകെട്ട്, അത് മനുഷ്യരോട് മാത്രമല്ല, നമ്മളുടെ ഉള്ളിലുള്ള ചീത്ത ക്വാളിറ്റീസും ബാഡ് തന്നെയാണ്. അതിനെയും നമ്മൾ കട്ട് ചെയ്ത് കളയണം. അതിനു വേണ്ടിയിട്ടാണ് ജ്ഞാനയോഗം നമ്മൾ പഠിക്കുന്നത്. നമ്മളുടെ എല്ലാ ബാഡ് ക്വാളിറ്റീസും കട്ട് ചെയ്ത് പ്യുവർ പെർഫെക്റ്റ് എന്ന് പറയുന്ന ഒരാളായിട്ട്, ഭക്തനായിട്ട് മാറാൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ നമ്മളെ പഠിപ്പിക്കുന്നത്. നിർമ്മാന മോഹാർജിത സംഘദോഷ, എങ്ങനെയുള്ള ആളാണ് ഭഗവാന്റെ ശാശ്വത സാമ്രാജ്യത്തിലേക്ക് എത്തുക? നിർമ്മാന മോഹ, അഭിമാനം, ദുരഭിമാനമില്ലാത്തവൻ, ആവശ്യമില്ലാത്ത മോഹങ്ങളില്ലാത്തവൻ. ജിത അസംഗദോഷ, ഇത് സംഘദോഷം എന്ന് പറയുന്നതിന് ജയിച്ചവൻ. ജിത സംഘദോഷ, അധ്യാത്മനിത്യ, ഭഗവാനിൽ തന്നെ മനസ്സുറപ്പിച്ചവൻ. വിനിവൃത്ത കാമ, കാമം എന്ന് പറയുന്ന ആസക്തിയിൽ നിന്ന് രക്ഷപ്പെട്ടവൻ.
ദ്വന്ദ്വൈർ വിമുക്ത, ജയാപജയം, സുഖദുഃഖം, അല്ലെങ്കിൽ എന്തും ഇതുപോലെയുള്ള ഇത് അങ്ങോട്ടും ഇങ്ങോട്ടുമായിട്ടുള്ള ഇങ്ങനെയുള്ള ഫീലിങ്സിൽ നിന്നും രക്ഷപ്പെട്ടവൻ, സുഖദുഃഖത്തിൽ നിന്നും വിട്ടിരിക്കുന്നവൻ, ഗച്ഛന്ത്യ അമൂഢാപദമവ്യയം തത്, അങ്ങനെയുള്ള മൂഢനല്ലാത്തവൻ പദമവ്യയം തത്, ഭഗവാന്റെ ശാശ്വത സാമ്രാജ്യത്തിൽ എത്തുന്നതായിരിക്കും. മിഥ്യാഭിമാനം, മായാമോഹം, ദുസ്സംസർഗം എന്നീ ദോഷങ്ങൾ ഒഴിഞ്ഞ് ഭൗതിക തൃഷ്ണയിൽ പെടാതെ സനാതന തത്വത്തെ അറിഞ്ഞ് അധ്യാത്മനിത്യ സുഖദുഃഖാദികളായ ദ്വന്ദ്വങ്ങളിൽ നിന്നും മോചിതരായി വിഭ്രാന്തരാകാതെ ദ്വന്ദ്വൈർ വിമുക്ത സുഖദുഃഖ സംജ്ഞൈർ ഗച്ഛന്ത്യമൂഢാപദമവ്യയം തത്, പരമപുരുഷന് സ്വയം സമർപ്പിക്കുന്നത് എങ്ങനെയെന്ന് അറിയാവുന്നവർ പരമമായ ശാശ്വത സാമ്രാജ്യം പ്രാപിക്കും. അപ്പോൾ നമ്മൾക്ക് അഭിമാന മോഹം എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു പൊസിഷൻ വേണം, ഞാനാണ് ആ പൊസിഷനിൽ ഇരിക്കേണ്ടത് എന്നൊക്കെ നമ്മൾക്ക് തോന്നിയാൽ നമ്മൾ ഷുവറായിട്ടും ഒരു സ്ഥലത്ത് നിന്ന് നമ്മൾ അധപ്പതിച്ചിരിക്കും, ഷുവറുള്ള കാര്യമാണ്. അതുപോലെ നിർമ്മാന മോഹാജിത സംഘദോഷ, അസംഗത്തിൽ നിന്നും വിട്ടുനിൽക്കുക, അധ്യാത്മനിത്യ വിനിവൃത്ത കാമ, ആവശ്യമില്ലാത്ത ആഗ്രഹങ്ങളില്ലാതിരിക്കുക, ദ്വന്ദ്വൈർ വിമുക്ത സുഖദുഃഖ സംജ്ഞ ഗച്ഛന്ത്യ മൂഢ പദമവ്യയം തത്, അമൂഢ എന്നുള്ളതാണ് അത്. ഗച്ഛന്തി അമൂഢ എന്ന മൂഢനല്ലാത്തവൻ ഭഗവാന്റെ പരമപദം പ്രാപിക്കും. ഇനി ആ പരമപദം എങ്ങനെയുള്ളതാണ്? ഭഗവാൻ ഇനി അതാണ് പറയാൻ പോകുന്നത്. ന തദ്ഭാസയതേ സൂര്യോ ന ശശാങ്കോ ന പാവക യദ്ഗത്വാന നിവർത്തന്തേ തദ്ധാമ പരമം മമ. ഭഗവാൻ പറയുന്നു, ന തദ്ഭാസയതേ സൂര്യോ, നമ്മളുടെ വീട്ടില് നമ്മളുടെ ഗോലോകധാമത്തില് സൂര്യന്റെ പ്രകാശമൊന്നും വേണ്ട അർജുന. ന ശശാങ്കോ ന പാവക, ശശാങ്കന്റെ ചന്ദ്രന്റെയും വേണ്ട, അഗ്നിയുടെയും വേണ്ട. യദ്ഗത്വാന നിവർത്തന്തേ തദ്ധാമ പരമം മമ, അവിടെ പോയി കഴിഞ്ഞാൽ പിന്നെ തിരിച്ചു വരേണ്ടതും ആവശ്യമില്ല. അവിടെ ഓൾവേസ് ഭഗവാന്റെ പ്രസൻസ് ആണ്. 1000 കോടി സൂര്യന്മാരുടെ പ്രകാശമുള്ള ഭഗവാനാണ് അവിടെ ഇരിക്കുന്നത്. നമ്മളെന്താ ബ്രഹ്മസംഹിതയിലൂടെ പഠിച്ചത് എന്താണ്? ചിന്താമണി പ്രകര സർമ്മസുകൽപ്പ വൃക്ഷ, ചിന്താമണി കൊണ്ട് നിർമ്മിച്ച പ്രകരങ്ങൾ, വാൾസും ഈ ഫ്ലോറും ഒക്കെ ചിന്താമണി പ്രകര സർമ്മസുകൽപ്പ വൃക്ഷ, ലക്ഷാവൃതേഷു സുരധീരഭിപാലയന്തം, ലക്ഷം കൽപ്പവൃക്ഷങ്ങളും ചോദിക്കുന്നത് തരുന്ന കൽപ്പവൃക്ഷങ്ങളും ചോദിക്കുന്നത് തരുന്ന ചുരത്തുന്ന സുരഭി പശുക്കളും, ലക്ഷമായിട്ടുള്ള ലക്ഷ്മി സഹസ്ര ശതസംഭ്രമ സേവ്യമാനം. സഹസ്രശതം എന്ന് പറഞ്ഞാൽ എത്രയാണ്? 1000 100 കണക്കിന് ഗോപിമാർ, ലക്ഷ്മിമാർ സംഭ്രമത്തോടുകൂടി സേവിക്കാനായിട്ട് ഓടി നടക്കുന്ന ഭഗവാന്റെ ധാമം എന്തുമാത്രം ബ്യൂട്ടിഫുൾ ആയിരിക്കും. എത്രയോ ഗോപിമാരാണ് അവിടെയുള്ളത്. എല്ലാ വൃന്ദാവന ധാമത്തിലെ എല്ലാ ലീലകളും അവിടെ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നു. ഒരു 1000 സഹസ്രദള പത്മമാണ്. സഹസ്രദളത്തില് ഓരോ ഇതളുകളിലും ഓരോരോ ലീലകളാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. എത്ര ഭാവങ്ങളാണ് അവിടെ വേണ്ടത്? നമുക്ക് 5 ഭാവങ്ങളാണ്. മാധുര്യ ഭാവം, ഗോപിമാരുടെ മാധുര്യ ഭാവം, അമ്മ യശോദമ്മയുടെ, ദേവകി മാതാവിന്റെ വാത്സല്യ ഭാവം, സഖ്യഭാവം അർജുനന്റെയും സുദാമാവിന്റെയും പോലെയുള്ള ഗോപകുമാരന്മാരുടെ സഖ്യഭാവം എന്ന് പറയുന്നത്. ദാസ്യഭാവം ഹനുമാൻ സ്വാമിയെ പോലെ തന്നെ ദാസ്യഭാവം എന്ന് പറയുന്നത് പശുക്കളെ പോലെ, പുഷ്പങ്ങളെ പോലെയൊക്കെ ന്യൂട്രലായിട്ട് നിൽക്കുന്ന ശാന്തഭാവം. 5 രസങ്ങളാണ് അവിടെയുള്ളത്. ന തദ്ഭാസയതേ സൂര്യോ ന ശശാങ്കോ ന പാവകഃ യദ്ഗത്വാന നിവർത്തന്തേ തദ്ധാമ പരമം മമ. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ശ്ലോകമാണ്, പഠിക്കണം കമ്പൽസറി ആയിട്ട്. പരമമായ എന്റെ ആവാസസ്ഥാനത്ത് സൂര്യചന്ദ്രന്മാരോ അഗ്നിയോ വൈദ്യുതിയോ വെളിച്ചം വീശുന്നില്ല. അവിടെ ചെന്നെത്തിയവർ ഒരിക്കലും ഭൗതിക ലോകത്തിലേക്ക് തിരിച്ചു വരില്ല. ഏത് ശ്ലോകാണ്? ന തദ്ഭാസയതേ സൂര്യോ ന ശശാങ്കോ ന പാവകഃ യദ്ഗത്വാന നിവർത്തന്തേ തദ്ധാമ പരമം മമ. അവിടെ പോയാൽ തിരിച്ചു വരവേ എല്ലാം അവിടെ നമ്മൾക്ക് കൃഷ്ണനെ, രാധാകൃഷ്ണന്മാരെ നമ്മൾക്ക് കണ്ണുകൊണ്ട് കാണാം. ഏത് രൂപത്തിലാണ് വേണ്ടത്? അത് നമ്മളുടെ ഫ്രീഡം എന്ന ഭഗവാൻ പറയുന്നത്. നിനക്ക് പുഷ്പമാകണമോ, തുളസിയിലയാകണോ, പശുവാകണോ, കൽപ്പവൃക്ഷമാകണോ, എല്ലാം നമ്മളുടെ. അപ്പോഴത്തെ ചെറിയൊരു ഗ്രാസ് ആണെങ്കിൽ പോലും നമ്മളുടെ ഇഷ്ടം എന്ന ഭഗവാൻ പറയുന്നത്. മമൈവാംശോ ജീവലോകേ ജീവഭൂത സനാതനഃ മനഃഷ്ഠാനീന്ദ്രിയാണി പ്രകൃതിസ്ഥാനി കർഷതി. മമൈവാംശോ ജീവലോകേ, എന്റെ അംശമാണ്, ശാശ്വതമായിട്ടുള്ള എന്റെ അംശമാണ് ജീവലോകത്തിലെ. ജീവഭൂത സനാതനഃ, ഓരോ ജീവജാലവും സനാതനരാണ്.
അവിനാശിയാണ്, നാശമില്ലാത്തവരാണ്. സനാതന എന്ന് പറഞ്ഞാൽ നാശമില്ലാത്തത്. എത്രയോ ആളുകൾ, മുസ്ലിംസ് വന്നു, ക്രിസ്ത്യൻസ് വന്നു, ബ്രിട്ടീഷുകാർ വന്നു, പക്ഷേ നമ്മളുടെ സനാതന ധർമ്മത്തിന് യാതൊരു കോട്ടവും സംഭവിച്ചില്ല. എന്തുകൊണ്ടാ? സനാതന ധർമ്മം കൊണ്ട് അതൊരിക്കലും നാശമില്ലാത്തത്. എല്ലാ ധർമ്മത്തിന്റെയും അമ്മയാണ് സനാതന ധർമ്മമായിട്ടുള്ള നമ്മളുടെ ഹിന്ദു ധർമ്മം എന്ന് പറയുന്നത്. മമൈവാംശോ ജീവലോകെ ജീവഭൂത സനാതന, എന്റെ ശാശ്വത അംശങ്ങളാണ് ജീവലോകത്തിലെ ഓരോ ജീവസത്തയും. അത് വൃക്ഷങ്ങളാണെങ്കിലും പുല്ലാണെങ്കിലും പുഴുവാണെങ്കിലും ഓരോ അണുക്കളാണെങ്കിലും എല്ലാം. മനഃഷ്ഠാനീന്ദ്രിയാണി, 5 ഇന്ദ്രിയങ്ങളുണ്ട് നമ്മൾക്ക്. കണ്ണ്, കാത് തുടങ്ങിയ 5 ഇന്ദ്രിയങ്ങൾ, ജ്ഞാനേന്ദ്രിയങ്ങൾ പ്ലസ് മനസ്സ് 6. മനഃഷ്ഠാനീന്ദ്രിയാണി, മനസ്സ് കൂടിയ 6 ഇന്ദ്രിയങ്ങൾ കൊണ്ട് പ്രകൃതി സ്ഥാനീകർഷതി, കഠിനാധ്വാനം ചെയ്യുകയാണ്. ഭഗവാനിൽ നിന്ന് വേർപെട്ട് നിൽക്കുന്നു എന്ന് നമ്മൾ വിചാരിച്ചുകൊണ്ട് ഞാനാണ് ഈ വീട് നടത്തേണ്ടത്, ഞാനാണ് പൈസ ഉണ്ടാക്കേണ്ടത്, ഞാനാണ് ഇവിടെ എല്ലാം ഭക്ഷണം ഉണ്ടാക്കേണ്ടത്, ഇങ്ങനെ ഓരോ കാര്യത്തിലും നമ്മൾ ഹാർഡ് വർക്ക് ചെയ്യാണ്. എന്തുകൊണ്ടാ? ഭഗവാനിൽ നിന്ന് വേർപെട്ട് നിൽക്കുകയാണ് നമ്മൾ. അപ്പം നമ്മൾ എങ്ങനെയാ ഒരു സമുദ്രത്തിലെ മ്യൂട്ട് ചെയ്യുക എല്ലാവരും. സമുദ്രത്തിലെ വെള്ളം എടുത്തു കഴിഞ്ഞാൽ ഒരു ഡ്രോപ്പ് വെള്ളത്തില് നല്ല ഉപ്പുരസമായിരിക്കും. ആ ഫുള്ള് സമുദ്രവും ഉപ്പുരസം തന്നെ. അതുപോലെയാണ് നമ്മൾ ഓരോരുത്തരും. ആ ഒരു ഡ്രോപ്പ് പോലെയാണ് നമ്മൾ ഓരോരുത്തരും. ഒരു ഡ്രോപ്പ് അത്രയേ ഉള്ളൂ. ക്വാണ്ടിറ്റിയിൽ നമ്മൾ വളരെ ഡിഫറെന്റ് ആണ് ഭഗവാനിൽ നിന്ന്, പക്ഷേ ക്വാളിറ്റിയിൽ നമ്മൾ ഈക്വൽ ആണ്. അപ്പൊ നമ്മള് ഭഗവാൻ സമുദ്രം പോലെയാണെങ്കിൽ നമ്മൾ ജസ്റ്റ് ഒരു ഡ്രോപ്പ് പോലെയാണ്. നമ്മളുടെ കയ്യിലെ വിരലുകളില് ഒരെണ്ണം നമ്മൾ താഴെ വീണു പോയി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾക്ക് പിന്നെ ആ വിരല് കൊണ്ട് യാതൊന്നും ചെയ്യാൻ സാധിക്കില്ല. അതുപോലെയാണ് നമ്മൾ ഭഗവാനിൽ നിന്ന് വേർപെട്ട് നിൽക്കുകയാണ്. നമ്മൾ മനസ്സുകൊണ്ട് വേർപെട്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് നമ്മൾ കഠിനാധ്വാനം ചെയ്യുന്നത്. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ശ്ലോകമാണ്. മമൈവാംശോ ജീവലോകെ ജീവഭൂത സനാതന മനഃഷ്ഠാനീന്ദ്രിയാണി പ്രകൃതിസ്ഥാനി കർഷതി. അപ്പം ഇവിടെ കാണുന്നത് എന്താണ്? നമ്മള് ഈ വലിയ ഫയർ എന്ന് പറയുന്നത്, അഗ്നി എന്ന് പറയുന്നത്, ഭഗവാൻ വലിയ അഗ്നി പോലെ ആണെങ്കിൽ നമ്മൾ അതിന്റെ പുല്ലിംഗം പോലെ ചെറിയൊരു സ്പാർക്ക് പോലെയാണ്. നമ്മൾക്ക് ഇത്രയ്ക്ക് നമ്മൾക്ക് കത്തിക്കാനുള്ള പവർ നമ്മൾക്ക് ഉണ്ട്, പക്ഷെ അത് ഇത്രയായിരിക്കും. ഭഗവാൻ വലിയ അഗ്നി പോലെ. ജസ്റ്റ് എക്സാമ്പിൾ തന്നതാണ്. നമ്മള് സമുദ്രത്തിലെ ജലവും അതുപോലെ അഗ്നിയിലെ സ്പാർക്ക് പോലെയാണ്. ഇനി നമ്മളുടെ ശരീരം എവിടേക്കാ പോകുന്നത്? ശരീരം യഥവാപ്നോതി യച്ചാപ്യുത്ക്രാമതീശ്വര ഗൃഹീത്വൈതാനി സംയാതി വായുർഗന്ധാനി വാസയാത്. ഭൗതിക ലോകത്തിലെ ജീവസത്ത നമ്മൾ ഓരോരുത്തരും കാറ്റ് ഗന്ധങ്ങളെ എന്ന പോലെ, കാറ്റില് നമ്മൾ ചെമ്പകം പൂത്ത് കഴിഞ്ഞാലും റോസ് പൂത്ത് കഴിഞ്ഞാലും മുല്ലപ്പൂ പൂത്ത് കഴിഞ്ഞാലും നമ്മൾ അറിയുന്നത് പോലെ ഇരിക്കുന്നിടത്ത് അതുപോലെ ഈസി ആയിട്ടാണ് ഒരു ശരീരത്തിൽ നിന്ന് മറ്റൊന്നിലേക്ക് കൊണ്ടുപോകുന്നത്. എന്ത്? ജീവിത സങ്കല്പങ്ങളെ, നമ്മളുടെ മനസ്സിനെ കൊണ്ടുപോകുന്നത്. അങ്ങനെ ഒരു തരത്തിലുള്ള ശരീരം ഉപേക്ഷിച്ച് മറ്റൊരു തരത്തിലുള്ള ശരീരം സ്വീകരിക്കുന്നു. 84 ലാക്ക് സ്പീഷീസ് ഉണ്ട്. 84 ലാക്ക് സ്പീഷീസിൽ ഏതെങ്കിലും ഒന്നായിട്ടായിരിക്കും നമ്മൾ അടുത്ത ജന്മത്തിൽ ജനിക്കുക. നമ്മൾ ലാസ്റ്റ് മൊമെന്റിൽ ഭഗവാനെ അന്തേ നാരായണ സ്മൃതി അന്തകാലേ ചമാമേവ സ്മരൻ മുക്ത്വാ കളേബരം എന്നാൽ മാത്രമേ ഭഗവാന്റെ അടുത്തേക്ക് നമ്മൾക്ക് എത്താൻ സാധിക്കുള്ളൂ. അതിന് വേണ്ടിയിട്ടുള്ള പ്രവൃത്തിയാണ്, നമ്മളെ ട്രെയിനിങ് ആണ്. നമ്മൾ ഓരോ ദിവസവും ചെയ്യേണ്ടത് ഭഗവാനെ തന്നെ ധ്യാനിക്കുക, ഭഗവാന്റെ നാമങ്ങൾ തന്നെ ജപിക്കുക, ഭഗവാന്റെ ധാമത്തെ കുറിച്ച് തന്നെ ആരാധിക്കുക. ഇതൊക്കെ നമ്മൾ ചെയ്യുക. മന്മനഭവമദ്ഭക്തോ മധ്യാജീമാം നമസ്കുരു. നമ്മൾക്ക് ഏത് ശരീരമാണ് കിട്ടുക നമ്മൾക്ക് അറിയില്ല. ഇപ്പൊ നമ്മളുടെ വീട്ടിൽ ആരെങ്കിലും മരിച്ചു പോയിട്ടുണ്ടെങ്കിൽ നമുക്കറിയോ അവര് ആരായിട്ടാ മാറിയിരിക്കുന്നത്? ഒന്നും അറിയാൻ സാധിക്കില്ല നമ്മൾക്ക്. അവര് പരമഗതിയെ പ്രാപിച്ചിരിക്കട്ടെ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കാൻ മാത്രമേ നമ്മളെ ഓരോരുത്തർക്കും സാധിക്കുള്ളൂ. അതുപോലെയാണ് നമ്മളുടെ കൂടെയുള്ളവർക്കും അത്രേ ചെയ്യാൻ പറ്റുള്ളൂ നമ്മൾക്ക് വേണ്ടിയിട്ട്. നമ്മൾക്ക് പക്ഷെ എന്ത് ചെയ്യാൻ സാധിക്കും? ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു പോകാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യണം, എന്ത് ചെയ്യണ്ട എന്നുള്ളത് നമ്മൾക്ക് മനസ്സിലായിട്ടുണ്ട്. ഭഗവത്ഗീത ക്ലാസ് അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾക്ക് ഫസ്റ്റ് മനസ്സിലാവുക അതാ എങ്ങനെയാ ഭഗവാന്റെ അടുത്തേക്ക് പോകേണ്ടത് എന്നുള്ളത് മറ്റൊരാൾക്ക് പറഞ്ഞു കൊടുക്കാനും നമ്മൾക്ക് സാധിക്കും. ശ്രോത്രം ചക്ഷു സ്പർശനം ച രസനം ഘ്രാണമേവ ച അധിഷ്ഠായ മനശ്ചായം വിഷയാനുപസേവതേ.
അപ്പം നമ്മള് മറ്റൊരു സ്ഥൂല ശരീരം എന്ന് പറഞ്ഞാൽ ഉള്ളിലുള്ള സട്ടിൽ ബോഡി എന്ന് പറയുന്നത് അത് എന്ത് ചെയ്യും? ആ സട്ടിൽ ബോഡി, മനസ്സ്, ഫോൾസ് ഈഗോ, പിന്നെ നമ്മുടെ ഇന്റലിജൻസ്, നമ്മുടെ ആത്മാവ്, പരമാത്മാവ്, ഇത്രയും ഐറ്റംസ് ഒന്നിച്ചാണ് പോവുക. എന്നിട്ടാണ് വേറൊരു ശരീരത്തിലേക്ക് കയറുക. അപ്പം 5 ഇന്ദ്രിയങ്ങൾ സ്വീകരിക്കുകയും കണ്ണ്, ചെവി, നാവ്, മൂക്ക്, ത്വക്ക് എന്നിവ സ്വീകരിക്കുകയും അത് പശുവിന്റെ ആകാം, അല്ലെങ്കിൽ പൂച്ചക്കുട്ടിയുടെ ആകാം. നമ്മളുടെ ഈ ജന്മത്തിലെ എന്താണോ നമ്മളുടെ ആഗ്രഹങ്ങൾ, ആ തരത്തിലുള്ള ജീവിതമായിരിക്കും നമ്മൾക്ക്. അതുകൊണ്ടാണ് ശ്രീകൃഷ്ണ ചൈതന്യ മഹാപ്രഭു പറഞ്ഞിരിക്കുന്നത്, ഇപ്പം സീതാമാതാജി പാടിയതുപോലെ, മമ ജന്മനീശ്വരേ ഭവതാ ഭക്തിർ അഹൈതുകി ത്വയി. ഏത് ജന്മം എടുത്താലും ഭഗവാൻ തന്നെയാണ് ശ്രീകൃഷ്ണ ചൈതന്യ മഹാപ്രഭു ശിക്ഷാഷ്ടകം 8 ഇത് തന്നിട്ടുണ്ട് നമ്മൾക്ക് ഇൻസ്ട്രക്ഷൻസ്, ശിക്ഷാഷ്ടകം എന്ന പേരില്. അപ്പം അതിലുള്ളതാണ് മമ ജന്മനീശ്വരെ, ഭഗവാൻ തന്നെയാണ് സ്വയം എന്നുണ്ടെങ്കിൽ പോലും ഇനിയും ജന്മം എടുത്തോട്ടെ ഞാൻ, ഭവതാ ഭക്തിർ അഹൈതുകി ത്വയി, നിന്നിലുള്ള അഹൈതുകിയായിട്ടുള്ള ഭക്തി മാത്രം മതി എനിക്ക് എല്ലാ ജന്മത്തിലും എന്ന് പറഞ്ഞുകൊണ്ടാണ് ശിക്ഷാഷ്ടകത്തില് ഭഗവാൻ പാടുന്നത്. ആകെ ശിക്ഷാഷ്ടകം മാത്രമേ ഭഗവാൻ ശ്രീകൃഷ്ണ ചൈതന്യ മഹാപ്രഭു നമ്മൾക്ക് തന്നിട്ടുള്ളൂ, 8 ശ്ലോകങ്ങൾ മാത്രം. ഉത്ക്രാമന്തം സ്ഥിതം വാപി ഭുഞ്ചാനം വാ ഗുണാൻവിതം വിമോചാനാന് പശ്യന്തി ജ്ഞാനചക്ഷുഷഃ. ജീവാത്മാവ് എങ്ങനെ ഈ ശരീരം വിട്ടു പോകുന്നുവെന്നോ നമുക്കിപ്പോ അറിയില്ല. ഒരാളിപ്പോ മരിക്കാൻ കിടന്നു, അയാൾ മരിച്ചു, വെന്റിലേറ്ററിലായിരുന്നു എന്നൊക്കെ പറയും, ICUലായിരുന്നു, അയാൾ മരിച്ചു എന്ന് പറയും. അല്ലാതെ നമ്മൾക്ക് ഒന്നും അറിഞ്ഞുകൂടാ. ഗുണങ്ങളുടെ ഏത് ഗുണമായിരുന്നു അയാൾക്ക് ലാസ്റ്റ് മൊമെന്റിൽ, അതും നമ്മൾക്ക് അറിയാൻ സാധിക്കില്ല. ഏത് ടൈപ്പ് ശരീരമാണ് അയാൾക്ക് കിട്ടിയിരിക്കുന്നത്, അതും നമ്മൾക്ക് അറിയില്ല. ജ്ഞാനത്തിന്റെ അകക്കണ്ണ് തെളിഞ്ഞവർക്ക് ഇതെല്ലാം പ്രത്യക്ഷമാകുന്നു. അതേസമയം ഗുരുക്കന്മാർക്ക് ഇതൊക്കെ മനസ്സിലാകുന്നു. നമ്മൾക്ക് അറിയില്ല നമ്മൾ എന്താ സംഭവിക്കുന്നത്, നമ്മുടെ കൂടെയുള്ളവർക്ക് എന്താ സംഭവിക്കുന്നത്, ഒന്നും അറിഞ്ഞുകൂടാ. പക്ഷെ ഭഗവാൻ പറയുന്നു, വിമോചാനാന് പശ്യന്തി ജ്ഞാനചക്ഷുഷഃ. ജ്ഞാനത്തിന്റെ അകക്കണ്ണ് തെളിഞ്ഞവർക്ക് ഇത് പശ്യന്തി, കാണാൻ സാധിക്കുന്നു. 84 lakh സ്പീഷീസിൽ എന്തായിട്ടാണ് നമ്മൾ മാറുന്നത് എന്നുള്ളത്. യതന്തോ യോഗിനശ്ചൈനം പശ്യന്ത്യാത്മന്യവസ്ഥിതം യതന്തോപ്യകൃതാത്മാനോ നൈനം പശ്യന്ത്യ ചേതസഃ. യതന്തോ യോഗിനശ്ചൈനം, ആത്മസാക്ഷാത്കാരം ലഭിച്ചെപ്പോഴും യത്നിച്ചുകൊണ്ടിരിക്കുന്ന അതീന്ദ്രിയവാദികൾക്ക്, നമ്മളുടെ ഗുരുജനങ്ങളെ പോലെയുള്ളവർക്ക് ഇതെല്ലാം വ്യക്തമായി കാണാൻ കഴിയും. ആചാര്യന്മാർക്കൊക്കെ പശ്യന്ത്യാത്മന്യവസ്ഥിതം, ആത്മാവിൽ തന്നെ നന്നായിട്ട് സ്ഥിതി ചെയ്യുന്നവർക്ക് പശ്യന്തി, കാണാൻ സാധിക്കും. യതന്തോപ്യകൃതാത്മാനോ നൈനം പശ്യന്ത്യ ചേതസഃ. അല്ലാത്തവർക്ക്, നമ്മളെ പോലെയുള്ള ഓർഡിനറി പീപ്പിളിന്, മനോവികാസം പ്രാപിക്കാത്തവർക്കും ആത്മസാക്ഷാത്കാരം ലഭിക്കാത്തവർക്കും ശ്രമിച്ചാലും എന്താണ് സംഭവിക്കുന്നതെന്ന് കാണാൻ കഴിയില്ല. നമ്മൾക്കറിയാം ഭരത മഹാരാജാവിന്റെ സ്റ്റോറി. അതിനുശേഷം മാനായിട്ട് വന്നു, മാൻ കഴിഞ്ഞിട്ട് ജഡഭരതനായിട്ട് വന്നു. ഇങ്ങനെ കുറച്ചു പേര് നമ്മൾക്ക്, അവരൊക്കെ മഹർഷിമാർ എഴുതി വെച്ചിരിക്കുന്നത്, ശുകദേവൻ വേദവ്യാസൻ എഴുതി വെച്ചിരിക്കുന്നത് നമ്മൾ വായിച്ചു. വേദവ്യാസ മഹർഷിക്ക് എന്തും കാണാനുള്ള കഴിവുണ്ടായിരുന്നു. ഇതില് കാണുന്നത് എന്താ? ശ്രീകൃഷ്ണ ചൈതന്യ മഹാപ്രഭുവാണ്. അതില് ഒരു ഛോട്ടാ ഹരിദാസ് എന്ന് പറഞ്ഞിട്ട് ഒരാളുണ്ടായിരുന്നു. ഛോട്ടാ ഹരിദാസ് എന്ന് പറഞ്ഞിട്ട്, ഹരിദാസ് ഠാക്കൂർ, നാമാചാര്യനായിട്ടുള്ള ഹരിദാസ് ഠാക്കൂർ അല്ല, ഛോട്ടാ ഹരിദാസ് എന്ന് പറഞ്ഞ പേരില്. അപ്പം അയാള് എന്ത് ചെയ്യുന്ന വെച്ചാല് എല്ലായിടത്തും ഭിക്ഷ വാങ്ങിക്കാൻ പോകും. ഭിക്ഷ വാങ്ങിക്കുന്ന ഒരു വീട്ടിലൊരു നല്ല ഭംഗിയുള്ള ഒരു സ്ത്രീ ഉണ്ടായിരുന്നു. അവരോട് ഇയാള് കുറച്ചു നേരം സംസാരിച്ചു കൊണ്ട് നിന്നു. വളരെ മോശമായ രീതിയിൽ, എന്താന്ന് വെച്ചാൽ അയാൾക്ക് കണ്ണുകൾ കൊണ്ട് അയാള് നന്നായിട്ട് ആ സ്ത്രീയെ നന്നായിട്ടൊന്ന് കണ്ടു. അപ്പം കണ്ണുകൊണ്ട് കണ്ടു എന്ന് പറഞ്ഞാൽ പോലും ഭക്ഷണം കൊണ്ടുവന്ന ശ്രീകൃഷ്ണ ചൈതന്യ മഹാപ്രഭുവിന്റെ മുൻപിൽ വെച്ചപ്പോഴേക്കും, അത് കഴിക്കുമ്പോഴേക്കും ശ്രീകൃഷ്ണ ചൈതന്യ മഹാപ്രഭുവിന് അത് മനസ്സിലായി, ഇത് എച്ചിൽ പോലെയുള്ളതാണ്, കോൺഷ്യസ്നെസ് വളരെ റോങ് ആയിട്ടുള്ളതാണ് എന്ന് മനസ്സിലായി. ആരാണ് ചെയ്തത് എന്നും ഭഗവാന് മനസ്സിലായി. എന്നിട്ട് ഭഗവാൻ അയാളെ ഗ്രൂപ്പിൽ നിന്ന് പുറത്താക്കി. എന്തുകൊണ്ടാ? അവിടെ ഇല്ലിസിറ്റ് സെക്സ് എന്ന് പറയുന്നത് പാടില്ല. നമ്മൾ ഇന്നലെ പറഞ്ഞതാണ് ഇല്ലിസിറ്റ് സെക്സ്, നോ ആൽക്കഹോൾ, നോ മീറ്റ് ഈറ്റിംഗ്, നോ ഗാംബ്ലിംഗ് എന്നുള്ളത്. അപ്പം അയാളെ പുറത്താക്കി. അയാൾക്ക് വളരെ അധികം അപമാനം ഉണ്ടായപ്പോഴേക്കും അയാൾ പോയിട്ട് സൂയിസൈഡ് ചെയ്തു, വെള്ളത്തിൽ ചാടി ചത്തു. എന്നിട്ട് അവസാനം നെക്സ്റ്റ് ജന്മം എടുത്തിട്ട് അയാൾ വന്നു, വീണ്ടും ഭഗവാന്റെ അസോസിയേറ്റ് ആയിട്ട് വന്നു. ഭഗവാൻ അറിയാം ഇയാള് ആ ജന്മം ഛോട്ടാ ഹരിദാസ് ആണ് എന്ന് മനസ്സിലായി. പക്ഷെ അയാളെ വളരെയധികം സന്തോഷത്തോടുകൂടി അഭിഷേക് ദുരാചാരോ ഭജതേ മാമനന്യഭാഗ് സാധുരേവ സമന്തവ്യ, തിരിച്ചു വന്നാൽ ഞാൻ സ്വീകരിക്കും എന്ന് പറഞ്ഞതുപോലെ തന്നെ ഭഗവാൻ
സ്വീകരിക്കുകയും ചെയ്തു. യഥാദിത്യഗതം തേജോ ഇനി നമ്മൾ സൂര്യനും ചന്ദ്രനും അഗ്നിയും എന്ന് നമ്മൾ പറഞ്ഞു ഭഗവാൻ. അത് മൂന്നാളും നമുക്ക് എങ്ങനെയാ ഹെൽപ്പ് ചെയ്യുന്നത്? യഥാദിത്യഗതം തേജോ, ആദിത്യന്റെ തേജസ് എന്നിൽ നിന്നാണ് വരുന്നത്. ഈ ഹോൾ യൂണിവേഴ്സിനെ പ്രകാശമാനമാക്കുന്ന ജഗത് ഭാസയത്തെ അഖിലം, അഖിലമായിട്ടുള്ള ഈ ജഗത്ത്, ഇത്ര വലിയ യൂണിവേഴ്സിനെ ഭാസയത്തെ പ്രകാശിപ്പിക്കുന്നു. യചന്ദ്രമസി യച്ചാഗ്നോ, ചന്ദ്രനിൽ നിന്ന് വരുന്ന കിരണങ്ങളും യച്ചാഗ്നോ, അഗ്നിയിലെ കിരണങ്ങളും തത്തേജോ വിദ്ധി മാമകം, എന്നിൽ നിന്നും വരുന്നതാണ്, നാശമില്ലാത്തതാണ്. പ്രപഞ്ചത്തിലെ അന്ധകാരം അത്രയും നീക്കി അതിനെ ശോഭായമാനമാക്കുന്ന സൂര്യന്റെ തേജസ് എന്നിൽ നിന്നാണ് വരുന്നത്. ചന്ദ്രന്റെയും അഗ്നിയുടെയും തേജസ്സുകളും എന്നിൽ നിന്ന് തന്നെ വരുന്നതാണ്. ക്ലിയർ ആയോ? സൂര്യൻ എന്താ ചെയ്യുന്നത്, ചന്ദ്രൻ എന്താ ചെയ്യുന്നത്, അഗ്നി എന്താ ചെയ്യുന്നത്? അത് നമ്മളിപ്പോ കാണും. സൂര്യൻ ജഗത് ഭാസയതേഖിലം, ഈ ഹോൾ യൂണിവേഴ്സിനെ പ്രകാശമാനമാക്കി തരുന്നു. എപ്പോഴും രാവിലെ കിഴക്കോട്ട് തിരിഞ്ഞ് തുളസിയിൽ കുറച്ച് വെള്ളം ഇട്ടുകൊണ്ട് ഭഗവാനെ നോക്കിയിട്ട് നന്നായിട്ട് പ്രാർത്ഥിക്കുക. ജപാകുസുമ സംകാശം കശ്യപയ്യ മഹാദിതി, ഇത് ആ ശ്ലോകം പാടിയിട്ട്, സൂര്യന്റെ ശ്ലോകം പാടിയിട്ട്, എന്തുകൊണ്ടാ സൂര്യനാണ് നമുക്ക് വൈറ്റമിൻ ഡി തരുന്നത്. നമ്മുടെ ഫുൾ ഡേക്ക് വേണ്ട വൈറ്റമിൻ ഡി എന്ന് വെച്ചാൽ നമ്മൾക്ക് ആരോഗ്യം തരുന്നത് ഭഗവാൻ സൂര്യൻ തന്നെയാണ്. സൂര്യനാരായണൻ പ്രത്യക്ഷ ദൈവമാണ് സൂര്യനാരായണൻ. രാവിലെ തന്നെ നമുക്ക് കാണാം. ഇപ്പൊ നോക്കിക്കൊണ്ട് എല്ലാ ദിവസവും ഒരു ദിവസം പോലും മുടങ്ങാണ്ട് നമുക്ക് കാണാൻ സാധിക്കുന്ന സൂര്യദേവനെ നോക്കി കണ്ണുകൊണ്ട് കാണാൻ സാധിക്കുന്ന ഭഗവാൻ പ്രത്യക്ഷ ദേവനെ കണ്ടുകൊണ്ട് തൊഴുക എല്ലാ ദിവസവും സൂര്യനാരായണനെ. ഇനി ഭഗവാൻ പറയുന്നു ചന്ദ്രൻ എന്താ ചെയ്യുന്നത്? ഗാമാവിശ്യ ഭൂതാനി ധാരയാമ്യഹമോജസാ പുഷ്ണാമി ചൗഷധി സർവ സോമോ ഭൂത്വാ രസാത്മകഃ. ഞാൻ ഓരോ ഗ്രഹത്തിലും ഒരു ഗ്രഹം പോലും താഴേക്ക് വീഴുന്നില്ല. ആ ഓർബിറ്റിൽ തന്നെയാ കറങ്ങുന്നത്. എത്ര പ്രാവശ്യം അത് ഇങ്ങനെ കറങ്ങും, അതിനുശേഷം അത് സൂര്യനെ കറങ്ങും. അതൊക്കെ ഒരു മിനിറ്റ്, ഒരു സെക്കൻഡ്, മില്ലി സെക്കൻഡ് പോലും വ്യത്യാസമില്ലാതെ ഭഗവാന്റെ ശക്തി കൊടുത്തിട്ട് നിലനിർത്തിയിരിക്കുകയാണ്. ഭ്രമണ പഥത്തിൽ നിലനിർത്തുന്നു, ആ ഓർബിറ്റിൽ അതിനെ നിലനിർത്തുന്നു. അത് അതേ സ്പീഡിലാണ് പോവുക. ഞാൻ തന്നെ ചന്ദ്രനായി തീർന്ന് ഭഗവാൻ തന്നെയാണ് ചന്ദ്രൻ. ദതിശങ്ക ദശാരാപം ക്ഷീരോദാർണവ സംഭവം പാലാഴിയിൽ നിന്നും വന്നതാണ്. മഹാലക്ഷ്മിയുടെ ബ്രദറാണ്. അതുകൊണ്ട് നമ്മളുടെ മനസ്സിനെയാണ് ചന്ദ്രന് എന്തും നമ്മളുടെ മനസ്സിനെയാണ് ബാധിക്കുക. അതുകൊണ്ട് ചന്ദ്രനെ മനസ്സിന്റെ ദേവതയാണ്. അതുകൊണ്ടാണ് എപ്പോഴും തൊഴുക എന്ന് പറയുന്നത്. രാത്രി സമയത്ത് ചന്ദ്രനെ കണ്ടാൽ ഉടനെ തൊഴുക. ചന്ദ്രനായി തീർന്ന് അതെന്താ കൊടുക്കുന്നത്? എല്ലാ സസ്യങ്ങൾക്കും ജീവരസം പകരുന്നു. നമ്മളുടെ ഫ്രൂട്ട്സിലുള്ള ഫ്രൂട്ട് ജ്യൂസ് എന്ന് പറയുന്നത്, പൂക്കളിലുള്ള ആ രസം ഹണി എന്ന് പറയുന്നത് ഒക്കെ ചന്ദ്രൻ കൊടുക്കുന്നതാണ്. ഓരോ ഔഷധം നമ്മുടെ ആയുർവേദങ്ങളിൽ യൂസ് ചെയ്യുന്ന ഓരോ വൃക്ഷങ്ങളും അതില് ഔഷധ ഗുണം കൊടുക്കുന്നത് ആരാണ്? ചന്ദ്രനാണ്. അതുകൊണ്ട് വൃക്ഷ രാജാവ് എന്ന് പറയുന്നത് ചന്ദ്രനെ. ഓക്കെ, ഇത്രയും ക്ലിയർ ആയോ? ഗാമാവിശ്യ ഭൂതാനി ധാരയാമ്യഹമോജസ പുഷ്ണാമി ചൗഷധി സർവ സോമോ ഭൂത്വാ രസാത്മകഃ. മനസ്സിലാവുന്നുണ്ട് എന്ന് വിചാരിക്കുന്നു. ഇനി അഗ്നി എന്താ ചെയ്യുന്നത്? അഹം വൈശ്വാനരോ ഭൂത്വാ, വൈശ്വാനരൻ എന്ന പേരിൽ ഭൂത്വ എല്ലാ ജീവജാലങ്ങളിലും പ്രാണിനാം ദേഹമാശ്രിത, പ്രാണനോടുകൂടി ചേർന്ന് ഞാൻ സ്ഥിതി ചെയ്യുന്നു. ദേഹത്തിനകത്ത് സ്ഥിതി ചെയ്യുന്നു. എവിടെ? നമ്മളുടെ വയറ്റിനുള്ളിൽ സ്ഥിതി ചെയ്യുന്നു. പ്രാണാപാനസമായിട്ട് പചാമ്യന്നം ചതുർവിധം, പ്രാണൻ മുകളിലേക്കും താഴേക്കും പോകുന്ന ആ പ്രാണനോട് കൂടി ചേർന്ന് ഞാൻ 4 തരത്തിലുള്ള ആഹാരങ്ങളെയും ഞാൻ പചിപ്പിക്കുന്നു, ദഹിപ്പിക്കുന്നു, ഡൈജസ്റ്റ് ചെയ്യിക്കുന്നു. അപ്പം അഗ്നി എന്താ ചെയ്യുന്നത്? നമ്മള് തീ കൂട്ടി നമ്മള് ചായ ഉണ്ടാക്കാനും ചോറുണ്ടാക്കാനും ഒക്കെ മാത്രമല്ല അഗ്നി യൂസ് ചെയ്യുന്നത്. അഗ്നി നമ്മൾ വിളക്ക് തെളിക്കാനും ഒക്കെ യൂസ് ചെയ്യുന്ന അതേ അഗ്നിയാണ് നമ്മുടെ വയറ്റിനുള്ളിൽ ദഹനാഗ്നി എന്ന പേരിലിരിക്കുന്നത്, ജഠരാഗ്നി എന്ന പേരിൽ. അത് 4 വിധത്തിലുള്ള ആഹാരങ്ങൾ, എല്ലാ ജീവജാലങ്ങളും 4 വിധത്തിലുള്ള ആഹാരങ്ങളാണ് കഴിക്കുന്നത്. ഒന്ന് ചവച്ച് കഴിക്കുന്നത്, നമ്മൾ ചവച്ച് കഴിക്കുന്ന സ്റ്റേപ്പിൾ ഫുഡ് എന്ന് പറയുന്നത്. രണ്ടാമത്തത് വലിച്ചു കുടിക്കുന്നത്, നമ്മൾ കുടിക്കുന്ന ഐറ്റംസ്, കുടിക്കുന്ന വെള്ളം പോലെയുള്ള ലിക്വിഡ് എന്ന് പറയുന്നത്. ഒന്ന് സോളിഡ് ഫുഡ്, സ്റ്റേപ്പിൾ ഫുഡ്. രണ്ടാമത്തേത് ലിക്വിഡ് ഫുഡ്. മൂന്നാമത്തേത് നമ്മൾ വിഴുങ്ങുന്നത്. ചിലപ്പോൾ ഗുളികകളൊക്കെ നമ്മൾ വിഴുങ്ങുകയാണ് ചെയ്യുക. വെള്ളം കുടിച്ചിട്ട് അത് വിഴുങ്ങുക ചെയ്യുന്നത്, അത് കടിച്ചു തിന്നില്ല നമ്മള്. അപ്പം വിഴുങ്ങുന്നത്. പിന്നെയുള്ളത് നക്കി കഴിക്കുന്നത്. ഇത് എന്താ ഹണി, അല്ലെങ്കിൽ നമ്മള് ഹണി പോലെയുള്ള ഐറ്റംസ്, ലേഹ്യം പോലെയുള്ളതൊക്കെ നമ്മൾ നക്കിയാണ് കഴിക്കുക.
അപ്പം ഇത്രയുമാണ് 4 തരത്തിലുള്ള ഫുഡ് എന്ന് പറയുന്നത്. ഒന്ന് സ്റ്റേപ്പിൾ ഫുഡ്, സോളിഡ് ഫുഡ്. രണ്ടാമത്തേത് കുടിക്കുന്നത് നമ്മൾ ലിക്വിഡ് ഫോമില്. മൂന്നാമത്തേത് വിഴുങ്ങുന്നത്. നാലാമത്തേത് നക്കി കഴിക്കുന്നത്. ഇപ്പൊ 4 തരത്തിലുള്ള ആഹാരങ്ങൾ. അപ്പൊ എന്താണ് സൂര്യൻ, ചന്ദ്രൻ, അഗ്നി ചെയ്യുന്നത്? ഇത് മൂന്നും ഇവിടെ നമ്മള് ഗോലോകധാമത്തിൽ ആവശ്യമില്ല എന്ന് ഭഗവാൻ പറയുന്നത്. സർവസ്യ ചാഹം ഹൃദി സന്നിവിഷ്ടോ മത്തസ്മൃതിജ്ഞാനം അപോഹനം ച വേദൈശ്ച സർവേർ അഹമേവ വേദ്യോ വേദാന്ത കൃദ്വേദ വിദേവ ചാഹം. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ശ്ലോകമാണ്. ഏറ്റവും ഇമ്പോർട്ടന്റ് എന്ന് വേണമെങ്കിൽ നമുക്ക് ഭഗവത്ഗീതയിലെ പറയാവുന്ന ശ്ലോകം. സർവസ്യ ചാഹം ഹൃദി സന്നിവിഷ്ടോ, സർവസ്യ എല്ലാവരിലും, ച അഹം ഞാൻ, ഹൃദയത്തിനുള്ളിൽ സന്നിവിഷ്ടോ ഇരിക്കുന്നു, എല്ലാ ജീവജാലങ്ങളുടെയും ഹൃദയത്തിൽ ഞാൻ ഇരിക്കുന്നു അർജുന. മത്ത സ്മൃതിജ്ഞാനം അപോഹനം ച, എന്നിൽ നിന്നാണ്, മത്ത എന്ന് പറഞ്ഞാൽ എന്നിൽ നിന്ന്, സ്മൃതിയും ജ്ഞാനവും മറവിയും ഉണ്ടാകുന്നു, അപോഹനവും. എന്തിനാണ് സ്മൃതി? നമ്മള് പഠിക്കുന്നതൊക്കെ, അല്ലെങ്കിൽ ഇന്ന് ഞാനിപ്പോ പറഞ്ഞു എല്ലാവരും 2 മിനിറ്റ് കഴിയുമ്പോ ഒക്കെ മറന്നുപോയാൽ എങ്ങനെ ഇരിക്കും നമ്മൾ? അതുകൊണ്ടാണ് നമ്മൾ പഠിച്ചതൊക്കെ ഓർമ്മ വെക്കാൻ ഭഗവാൻ സ്മൃതി തന്നിരിക്കുന്നു. ജ്ഞാനം എന്ന് പറയുന്നത് നമ്മൾ ലൈഫിൽ യൂസ് ചെയ്യാനായിട്ട് ജ്ഞാനം തന്നിരിക്കുന്നു. മറവി എന്തിനാ തന്നിരിക്കുന്നത്? നമ്മൾ ആരോടെങ്കിലും മോശമായിട്ട് പെരുമാറിയാല്, അല്ലെങ്കിൽ ആരെങ്കിലും മോശമായിട്ട് പെരുമാറിയാല്, അതല്ലെങ്കിൽ ആരുടെയെങ്കിലും പ്രിയപ്പെട്ടവരുടെ വിയോഗം, അല്ലെങ്കിൽ എന്തെങ്കിലും നമ്മൾക്ക് പേടി തോന്നുന്നതൊക്കെ കണ്ടതൊക്കെ നമ്മൾ അങ്ങനെ അങ്ങ് മറന്നു പോയിട്ടില്ലെങ്കിൽ ലൈഫ് ചെയ്യാൻ സാധിക്കില്ല. പൂർവജന്മ സ്മൃതിയൊക്കെ ഉണ്ടെങ്കിൽ തീർന്നു, നമ്മൾക്ക് പേടിയാകും. വേദൈശ്ച സർവേ അഹമേവ വേദ്യോ, വേദങ്ങൾ കൊണ്ട് അറിയേണ്ടത് എന്താ? എന്നെ തന്നെയാണ്. അഹമേവ വേദ്യോ, എന്നെയാണ് അറിയേണ്ടത് വേദങ്ങൾ കൊണ്ട്. വേദാന്ത കൃത്ത്, വേദാന്തം ഉണ്ടാക്കിയതാരാണ്? വേദാന്ത സൂത്രങ്ങൾ എഴുതിയത് ആദി ശങ്കരാചാര്യരാണ്. വേദാന്ത സൂത്രം എന്ന് പറഞ്ഞാൽ എന്താണ്? E is equal to mc², a plus b the whole square is equal to ഇത് എന്നൊക്കെ നമ്മൾ ഫോർമുല എഴുതി വെക്കുന്നതാണ് വേദങ്ങളുടെ ഫോർമുലാസ്. ചെറിയ രീതിയിൽ വേദങ്ങളെ എഴുതി വെക്കുന്നതാണ് വേദാന്തം. വേദവിദേവചാഹം, വേദം ഉണ്ടാക്കിയതും വേദങ്ങളെ അറിയുന്നതും ഞാൻ തന്നെയാണ്. അപ്പൊ നമ്മള് എങ്ങനെയാണ് ലൈഫിൽ ഇത് അപ്ലൈ ചെയ്യേണ്ടത് എന്നൊക്കെയുള്ളത്. ഇപ്പൊ ഇന്ന് എൻ്റെ മോന് CA പരീക്ഷയുടെ റിസൾട്ട് വന്നു. 68 മാർക്ക് ഉണ്ട്. എന്നിട്ട് 68 മാർക്ക് ഉണ്ട് എന്ന് പറഞ്ഞു. അച്ഛൻ പറഞ്ഞു വലിയ കാര്യമായി എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ചോദിച്ചു ബാക്കി മാർക്ക് എവിടെയെന്ന് ചോദിച്ചു. അപ്പൊ എൻ്റെ മോൻ ചോദിച്ചു, അപ്പൊ അമ്മ അവിടെ ഇരുന്നിട്ട് ഇത് ഭഗവത്ഗീത ക്ലാസ്സിൽ സന്തുഷ്ടോ എന്നൊക്കെ വെച്ചിട്ടെന്ന് പറഞ്ഞു. കിട്ടിയത് കൊണ്ട് സന്തോഷിക്കുക എന്ന് പറഞ്ഞു. അപ്പൊ അത് ഇവിടെ ആപ്ലിക്കബിൾ അല്ലേ എന്ന് ചോദിച്ചു. നമ്മൾ എല്ലായിടത്തും ആപ്ലിക്കബിൾ ആണ് ഭഗവത്ഗീത. ഞാൻ ജസ്റ്റ് അങ്ങനെ വഴക്ക് പറയാറൊന്നുമില്ല. എന്നാൽ പോലും അവൻ ചോദിച്ചു സന്തുഷ്ടോ എന്നൊക്കെ വെച്ചിട്ട് ഇവിടെ ആപ്ലിക്കബിൾ അല്ലേ എന്നുള്ളത്. അപ്പൊ അതാണ് നമ്മൾ എല്ലായിടത്തും ആപ്ലിക്കബിൾ ആയിട്ടുള്ളതാണ് ജ്ഞാനം എന്ന് പറയുന്നത്. സർവസ്യ, മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. സർവസ്യ ചാഹം ഹൃദി സന്നിവിഷ്ടോ മത്തസ്മൃതിർജ്ഞാനം അപോഹനം ച വേദൈശ്ച സർവേ അഹമേവ വേദ്യോ വേദാന്ത കൃദ്വേദ വിദേവ ചാഹം. എല്ലാവരുടെയും ഹൃദയത്തിൽ ഞാൻ സ്ഥിതി ചെയ്യുന്നു. എന്നിൽ നിന്നാണ് സ്മൃതിയും ജ്ഞാനവും മറവിയും ഉണ്ടാകുന്നത്. വേദങ്ങൾ കൊണ്ട് അറിയേണ്ടതും എന്നെയാണ്. വേദാന്തം ഉണ്ടാക്കിയതും ഞാൻ തന്നെയാണ്. വേദ വിദേവചാഹം, അതുകൊണ്ട് അറിയുന്നതും എന്നെ തന്നെയാണ്. ഇപ്പൊ വേദങ്ങൾ കൊണ്ടുള്ള ഉദ്ദേശം എന്താണ്? ഭഗവാനെ അറിയുക എന്നുള്ളത്. വേദങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മളുടെ ലോ ആൻഡ് ഓർഡർ ആണ്. ഓക്കെ, ഇനി ഭഗവാൻ പുരുഷോത്തമനാണ് എന്ന് പറയാൻ പോകുന്നു. ദ്വാവിമൗ പുരുഷൗ ലോകേ ക്ഷരശ്ചാക്ഷര ഏവച, 2 തരം പുരുഷന്മാരാണുള്ളത്. ദ്വാവിമൗ പുരുഷൗ ലോകേ, ആണുങ്ങൾ എന്നല്ല അർത്ഥം, ജനം എന്നുള്ളതാണ് അർത്ഥം. ആണുങ്ങൾ എന്നുള്ളതിൽ രൂപത്തിൽ എടുക്കരുത്. പുരുഷോ എന്നുള്ളത് 2 തരം ആളുകളാണ് ലോകത്തിലുള്ളത്. ലോകേ ക്ഷരശ്ചാക്ഷര ഏവച, ക്ഷരമായിട്ടുള്ളതും അക്ഷരമായിട്ടുള്ളതും. ക്ഷരം എന്ന് പറഞ്ഞാൽ നാശമുള്ളത്, അക്ഷരം എന്ന് പറഞ്ഞാൽ അക്ഷയമായിട്ടുള്ളത്, നാശമില്ലാത്തത്. ക്ഷര സർവാണി ഭൂതാനി, ഈ ലോകത്തിലുള്ള എല്ലാ ജനങ്ങളും എല്ലാ ജീവജാലങ്ങളും ക്ഷരമാണ്, നശിച്ചു പോകുന്നതാണ്. കൂട്ടസ്ഥോ അക്ഷര ഉച്ചതി, സ്പിരിച്വൽ വേൾഡിലുള്ളവർക്ക്
തെറ്റുപറ്റുകയില്ല, അല്ലെങ്കിൽ നാശമുണ്ടാവില്ല. അപ്പൊ ഇത് പക്ഷിയുടെ കണ്ണ് മാത്രം കാണുന്നു എന്ന് പറഞ്ഞ ആ ബുദ്ധിയാണ്. എന്നിരുന്നാൽ പോലും ആ അർജുനന്റെ മനസ്സെന്ന് പറയുന്നത് എത്രമാത്രം ബിവൈൽഡേർഡ് ആയി ഈ ആളുകളോടുള്ള മമത കൊണ്ട്. അതുകൊണ്ട് ഭഗവാൻ പറയുകയാണ്, ഈ ലോകത്തിലുള്ള ആളുകൾക്ക് തെറ്റ് സംഭവിക്കും. ക്ഷരമായിട്ടുള്ളത്, ക്ഷരം എന്ന് പറഞ്ഞാൽ അവർക്ക് 6 തരം വ്യത്യാസമുണ്ട്. ആദ്യം നമ്മൾ ജനിച്ചു കഴിഞ്ഞിട്ട് നമ്മൾ വളരാൻ തുടങ്ങും. വളർച്ച എന്ന് പറയുന്നത് കുറച്ച് കഴിയുമ്പോൾ ഒരു സ്ഥിതി എന്ന് പറയുന്ന ആ അവസ്ഥ ഉണ്ടാവും. ഒരേപോലെ കുറച്ച് നാൾ നമ്മൾ ഉണ്ടാകും. അതിനുശേഷം നമ്മൾ റീപ്രൊഡ്യൂസ് ചെയ്യും. റീപ്രൊഡ്യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾക്ക് പിന്നെ കുറച്ചായിട്ട് നാശം ഉണ്ടാകാൻ, കുറച്ചായിട്ട് നമ്മൾ അതൊക്കെ ഉണ്ടാകാൻ തുടങ്ങും. അതിനുശേഷം നമ്മൾ വാർദ്ധക്യം ഉണ്ടാകും, മരിച്ചു പോകും. അപ്പൊ ഇത്രയും കാര്യങ്ങൾ നമ്മൾക്ക് ഉണ്ടാകും. 6 തരം ലക്ഷണങ്ങൾ നമ്മളിൽ ഉണ്ടാകും. അതേസമയം ഈ 6 തരം ലക്ഷണങ്ങളും അക്ഷരങ്ങളിൽ ഉണ്ടാവില്ല. നമ്മളുടെ മെറ്റീരിയലിസ്റ്റിക് ലൈഫിന് മുകളിലുള്ളവർക്ക് ഉണ്ടാവില്ല. 2 തരം പുരുഷന്മാരുണ്ട്, ക്ഷരം, അക്ഷരം. ഇനി അതിനിടയിൽ ആരുണ്ട്? ഉത്തമ പുരുഷസ്വന്യഹ, അതിൽ ഉത്തമനായിട്ടുള്ള പുരുഷനുണ്ട്. പരമാത്മേത്യുദാഹൃത, ഇവരെ കൂടാതെ ഒരു പുരുഷോത്തമനുണ്ട്. അവൻ അവ്യയനായിട്ടുള്ളതാണ്. യോ ലോകത്രയമാവിശ്യ അഭിവർത്യവ്യയ ഈശ്വര, അദ്ദേഹം 3 ലോകങ്ങളിലും അന്തർഗതനായി. ഏതൊക്കെ ലോകങ്ങളാണ്? ഗോലോകധാമം, സ്പിരിച്വൽ വേൾഡ്, മെറ്റീരിയൽ വേൾഡ് എന്ന് പറയുന്നത്. അതല്ലെങ്കിൽ നമ്മൾ പറയും ഭൂമി, സ്വർഗലോകങ്ങൾ, പാതാള ലോകങ്ങൾ, നരകലോകങ്ങൾ, ഇങ്ങനെയാണ് എന്നും പറയാറുണ്ട് 3 ലോകങ്ങൾക്ക്. അഭിവർത്യവ്യയ ഈശ്വര, അതിന് എല്ലാ ലോകങ്ങളെയും ഭഗവാൻ പുരുഷോത്തമനാണ് എന്ത് ചെയ്യുന്നത്? രക്ഷിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ ക്ഷരവും അക്ഷരവുമായിട്ടുള്ളത് കൂടാതെ ഭഗവാനുണ്ട്, പുരുഷോത്തമനായിട്ടുള്ള ഭഗവാനുണ്ട്. യോ ലോകത്രയം ആവശ്യ വിഭർദ്ധ്യ വ്യയ ഈശ്വര യസ്മാക്ഷരമതീതോഹം. ഇത് യസ്മാക്ഷരമതീതോഹം, ക്ഷരത്തിനും അക്ഷരത്തിനും അതീതനായവനായതുകൊണ്ട്, അക്ഷരാദപി ചോത്തമ, ഉത്തമനായതുകൊണ്ട്, അക്ഷരവുമായതുകൊണ്ട്, അക്ഷയമായതുകൊണ്ട് ഈ ഭഗവാനെ അഥോസ്മി ലോകേ വേദേച്ച, ലോകങ്ങളും വേദങ്ങളും എല്ലാം ഈ ആളെ, ഈ പുരുഷോത്തമനെ, പ്രഥിത പുരുഷോത്തമ, ലോകങ്ങളും വേദങ്ങളും എല്ലാം എന്നെ പുരുഷോത്തമൻ എന്ന് പറയുന്നു. ഭഗവാനായിട്ടുള്ള പുരുഷോത്തമൻ നമ്മളുടെ കൂടെ തന്നെ ഹൃദയത്തിനുള്ളിലുള്ള പരമാത്മാവായിട്ടിരിക്കുന്നു. ഭഗവാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു, സർവസ്യചാഹം ഹൃദയ സന്നിവിഷ്ടോ, ഞാൻ തന്നെയാണ് ഹൃദയത്തിനുള്ളിൽ ഇരിക്കുന്നത്. പിന്നെ നമ്മൾ ആരെയാ പേടിക്കേണ്ടത്? നമ്മൾ പറയും, നമ്മൾ ആദ്യം സറണ്ടർ ചെയ്യുക, ഭഗവാനിലേക്ക് സറണ്ടർ ചെയ്യുക. അതിനുശേഷം നമ്മളുടെ ഭയമെല്ലാം സറണ്ടർ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ആ ഭയമുള്ള കാര്യത്തെക്കുറിച്ച് നമ്മൾ ആലോചിച്ചാൽ നമ്മളുടെ സറണ്ടർ പൂർണ്ണമല്ല എന്നാണ് അർത്ഥം. അപ്പം ഇതാദ്യം കാണുന്നത് ഈശ്വര പരമകൃഷ്ണ സച്ചിദാനന്ദ വിഗ്രഹാനാദിരാതിർ ഗോവിന്ദ സർവകാരണ കാരണം. പിന്നെ രണ്ടാമത്തേതിൽ നമ്മൾ എന്താ കാണുന്നത്? നമ്മൾക്കറിയാം, വനമാലി ഗതീശാംഗി ശംഖി ചക്രീ സനന്ദകി ശ്രീമന്നാരായണ വിഷ്ണു വാസുദേവോ രക്ഷതോ. 19th ശ്ലോകത്തില് ഭഗവാൻ പറയുന്നു. അപ്പൊ 2 ശ്ലോകത്തില് ഭഗവാൻ പുരുഷോത്തമൻ എന്ന് പറഞ്ഞു. മൂന്നാമത്തേത് യോ മാമേവമ സമ്മോധോ, എന്നെ പരമദിവ്യോത്തമ പുരുഷനാണ് എന്ന് മനസ്സിലാക്കുന്നവർ, ജാനാതി പുരുഷോത്തമൻ, ഞാൻ പുരുഷോത്തമനാണ് എന്ന് മനസ്സിലാക്കുന്നവർ, സർവവിദ് ഭജതി മാം സർവഭാവേന ഭാരത, എല്ലാ ഭാവത്തോടും കൂടി എന്നെ ആരാധിക്കുന്നു, പൂർണ്ണമായിട്ട് ആരാധിക്കുന്നു. അപ്പൊ ഭഗവാനെ പുരുഷോത്തമൻ എന്ന് മനസ്സിലായി കഴിഞ്ഞവർ ഭഗവാനെ തന്നെ ആരാധിക്കുന്നു, ഭഗവാനെ തന്നെ സറണ്ടർ ആകുന്നു. ആകാശാത് പതിതം തോയം യഥാ ഗച്ഛതി സാഗരം സർവദേവ നമസ്കാരം കേശവം പ്രതി ഗച്ഛതി. നമ്മള് വൃക്ഷത്തിന്റെ ചുവട്ടിൽ മാത്രമാണ് വെള്ളമൊഴിക്കുന്നത്. പക്ഷേ വൃക്ഷത്തിന്റെ ചുവട്ടിൽ വെള്ളമൊഴിക്കുമ്പോൾ വൃക്ഷത്തിന്റെ ശാഖകളിലും അതിന്റെ എല്ലായിടത്തേക്കും വെള്ളം പോകുന്നത് പോലെ തന്നെ ഭഗവാനിൽ തന്നെ നമ്മൾ നമസ്കരിക്കുമ്പോൾ ഭഗവാൻ എല്ലാവർക്കും ആ നമസ്കാരം എത്തിക്കുന്നു എന്നാണ് അതിന്റെ അർത്ഥം. നമ്മൾ വെള്ളമൊഴിക്കുന്നതാണ് നമ്മൾ എക്സാമ്പിൾ ആയിട്ട് ഭഗവത്ഗീതയിൽ തന്നിരിക്കുന്നത്. ലാസ്റ്റ് ശ്ലോകമാണ് ഇതി ഗുഹ്യതമം ശാസ്ത്രം ഇതമുക്തം മയാനഘ. ഇത്രയും നേരം പറഞ്ഞ ജ്ഞാനം അർജുന വേദങ്ങളിലെ ശാസ്ത്രമാണ്. ഇതമുക്തം മയാനഘ ഏതദ് ബുദ്ധ്വാ ബുദ്ധിമാൻ സ്യാത് കൃതകൃത്യശ്ച ഭാരത. ഇത് കേൾക്കുന്നവർ എന്തായിട്ട് മാറും? ബുദ്ധിശാലികളായിട്ട് മാറും. അവരുടെ പ്രയത്നങ്ങൾക്ക് പൂർണ്ണത കൈവരിക്കും. നമ്മൾ എന്ത് ചെയ്യുമ്പോഴും, അതുകൊണ്ടാ 15th ലെസൺ എപ്പോഴും വായിക്കുന്നത് ഭക്തരൊക്കെ. എന്തുകൊണ്ടാ വായിക്കും തോറും നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ സക്സസ് ആയിട്ട് മാറും. എന്തെല്ലാം എത്ര താഴേക്ക് പോകുന്ന ബിസിനസ് ആണെങ്കിലും, എത്ര താഴേക്ക് പോകുന്ന വിദ്യയാണെങ്കിലും, പഠിച്ച് താഴേക്കാണ് പോകുന്നതെങ്കിൽ പോലും അത് സക്സസ് ആവാൻ തുടങ്ങും. പതുക്കെ ഗ്രാജുവലി നന്നായിട്ട് തുടങ്ങും.
ഇതി ഗുഹ്യതമം ശാസ്ത്രം വിധമുക്തം മയാനഘ അനഘ പാപമില്ലാത്തവനെ ഏതത് ബുദ്ധ്വ ബുദ്ധിമാൻ സ്യാത് എത്ര ബുദ്ധിയില്ലാത്തവനാണെങ്കിലും ബുദ്ധിയുള്ളവനായിട്ട് മാറും. ഞങ്ങളോടൊക്കെ പണ്ട് ഞങ്ങൾ വേണ്ടാത്തതൊക്കെ ചെയ്യുമ്പോ അമ്മ പറയും, എന്ത് ചെയ്യാനാ, ഞന്ന് വയറ്റിലെ കുട്ടികൾ ഉണ്ടായിരുന്ന സമയത്ത് പ്രാർത്ഥിച്ചിരുന്നു എന്നുണ്ടെങ്കിൽ ചിലപ്പോ ബുദ്ധി വന്നേനെ. ഇനിയിപ്പോ കുട്ടികളൊക്കെ ആയിക്കഴിഞ്ഞതിന് ശേഷം പ്രാർത്ഥിച്ചിട്ട് കാര്യമുണ്ടോ എന്നൊക്കെ അമ്മ കളിയാക്കും. പക്ഷെ വലുതായി കഴിഞ്ഞിട്ട് ഭഗവത്ഗീത മനസ്സിലാവാൻ തുടങ്ങിയ സമയം കൊണ്ട് ഞങ്ങൾ പറയാൻ തുടങ്ങി, അപ്പുറത്തേക്ക് ഭഗവാൻ പറഞ്ഞിട്ടുണ്ട് ബുദ്ധി ഉണ്ടാവും ഭഗവത്ഗീത പഠിക്കുമ്പോ എന്ന് അമ്മയെ കളിയാക്കാറുണ്ടായിരുന്നു അങ്ങോട്ട്. പരമപുരുഷന്റെ ഈ തത്വശാസ്ത്രം പഠിച്ചറിഞ്ഞ് ഭഗവത് സേവന നിരതരാവുന്നവർക്ക് ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളുടെ ബാധയിൽ നിന്നൊഴിയാം. നമ്മളെ ത്രിഗുണങ്ങളിൽ നിന്ന് അതിക്രമിക്കാൻ നമ്മൾക്ക് സാധിക്കും. അപ്പൊ ആധ്യാത്മികമായിട്ടുള്ള ഒരു ജ്ഞാനമാണ് ഭക്തി എന്ന് പറയുന്നത്. അവിടെ ഭൗതിക മാലിന്യം ഉണ്ടാവില്ല. ഭഗവത് സേവനവും ഭഗവാനും സ്പിരിച്വൽ ആണ്, എറ്റേണൽ ആണ്. അതുകൊണ്ട് നമ്മള് ഭക്തി ചെയ്യുന്നവരും ഇറ്റേണൽ തന്നെയാണ്. എപ്പോഴും ബുദ്ധിമാനും വിശുദ്ധനുമാവാനായി ഏതൊരാളും കൃഷ്ണാവബോധം ഉൾക്കൊള്ളുകയും ഭഗവത് സേവനം അനുഷ്ഠിക്കുകയും ചെയ്യണം. അല്ലെങ്കിൽ അയാൾ എത്ര വലിയ ഫിലോസഫർ ആയിരുന്നാലും, എത്ര വലിയ ഡോക്ടർ ആയിരുന്നാലും, സയന്റിസ്റ്റ് ആയിരുന്നാലും അയാളെ ആ നിലയ്ക്ക് നമുക്ക് അംഗീകരിക്കാൻ പറ്റില്ല. ഇതില് പറഞ്ഞിരിക്കുന്ന സ്റ്റോറി നമ്മൾക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. സുദാമാവിന്റെ സ്റ്റോറി. സാന്ദീപനി മഹർഷിയുടെ ആശ്രമത്തിൽ ഒന്നിച്ച് പഠിച്ചതാണ്. 54 ദിവസം കൊണ്ട് 54 വിദ്യകൾ, 64 ദിവസം കൊണ്ട് 64 വിദ്യകൾ പഠിച്ചതാണ് ഭഗവാൻ. അപ്പം സാന്ദീപനി മഹർഷിയുടെ അവിടെ വെച്ചിട്ട് ഒരു ദിവസം സുദാമാവ് വളരെ ഇതാണ്, ജ്ഞാനനിഷ്ഠനാണ്, ത്രികാല ജ്ഞാനിയാണ്, ഒക്കെ നന്നായിട്ട് അറിയാം. അങ്ങനെയുള്ള പക്ഷെ വളരെ ദരിദ്രാവസ്ഥയായിരുന്നു, പ്രാരബ്ധം കൊണ്ട് ദരിദ്രാവസ്ഥയായിരുന്നു. അങ്ങനെ ഒന്നിച്ച് പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഒരു ദിവസം അവിടെ ഗുരുപത്നി ഇത് വേണ്ടാത്തതൊക്കെ സുദാമാവ് തെറ്റിച്ചൊക്കെ പറയുമ്പോഴേക്കും കൃഷ്ണനും അന്ന് തന്നെ തെറ്റിച്ച് പറയും. എന്തിനു വേണ്ടിയിട്ടാ? ഒരേ ശിക്ഷ കിട്ടാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇരിക്കുന്ന ആ സാന്ദീപനി മഹർഷിയുടെ ആശ്രമത്തിന്റെ അവിടെ ഒരു അമ്മൂമ്മ താമസിക്കുന്നുണ്ടായിരുന്നു. വളരെ പ്രായമായിട്ടുള്ള ഒരു അമ്മൂമ്മ. ആരും ഒന്നും കൊടുക്കില്ല, ഭിക്ഷയൊന്നും കൊടുക്കില്ല, എല്ലായിടത്തും പോയി ഭിക്ഷയാചിക്കും. ഒന്നും ചെയ്യാനുള്ള ശേഷിയുമില്ല. കൂന് വന്നിട്ട് വല്ലാണ്ട് വിറയ്ക്കുന്ന ഒരു അമ്മൂമ്മ. എന്നിട്ട് വീട്ടിനകത്താണെങ്കിൽ ഒരു ചെറിയ ഭഗവാന്റെ പിക്ചർ വെച്ചിട്ടുണ്ട്. എന്ത് കിട്ടിയാലും ഭഗവാന്റെ മുൻപിൽ നിവേദിച്ചതിന് ശേഷം മാത്രമേ ഭക്ഷിക്കുള്ളൂ. എത്ര വിശന്നാൽ പോലും. അല്ലെങ്കിൽ ജസ്റ്റ് വെറുതെ വെള്ളം കുടിച്ചിട്ട് കിടന്നുറങ്ങും. മിക്കവാറും വെള്ളം മാത്രമേ കുടിക്കുള്ളൂ. അങ്ങനെ ഒരു ദിവസം ഒരാള് കുറച്ച് കടല കൊടുത്തു. കപ്പലണ്ടി എന്ന് നമ്മൾ പറയുന്ന കടല, അത് കൊടുത്തു. ഒരു ചെറിയൊരു പൊതിയില കൊടുത്തു. അത് കൊണ്ടുവന്നിട്ട് ഓടി വന്നു അമ്മൂമ്മ. എന്നിട്ട് വേഗം കൊണ്ടുപോയിട്ട് ആ ഫോട്ടോയുടെ മുൻപിൽ വെച്ചു, ഭഗവാന്റെ പിക്ചറിന്റെ മുൻപിൽ വെച്ചു. ഭഗവാനെ, ഞാൻ നാളെ നിവേദിക്കാം, ഇന്നെനിക്ക് തീരെ വയ്യ, നാളെ കുളിച്ചു വന്നിട്ട് നിവേദിക്കാം, എന്നിട്ട് നമുക്ക് ഒന്നിച്ച് കഴിക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് അമ്മൂമ്മ കുറച്ച് വെള്ളം കുടിച്ചിട്ട് കിടന്നുറങ്ങി, ക്ഷീണിച്ചുറങ്ങി. രാവിലെ എഴുന്നേറ്റപ്പോഴെന്താ, ഒരു കള്ളൻ അവിടെ കയറിയിട്ടുണ്ടായിരുന്നു. അയാൾ ഈ പൊതി കണ്ടിട്ട് എന്തൊക്കെയോ ആണെന്ന് വിചാരിച്ചിട്ട് അയാൾ എടുത്തുകൊണ്ട് പോയിട്ട് ഇവിടെ സാന്ദീപനി മഹർഷിയുടെ ആശ്രമം തൊട്ടപ്പുറത്ത്. അവിടുന്ന് നെക്സ്റ്റ് പോയത് അവിടേക്കാണ്. അവിടെ പോയപ്പോ ബ്രാഹ്മ മുഹൂർത്തായി എല്ലാവരും എഴുന്നേറ്റു. അപ്പോ പ്രാണൻ കിട്ടിയാൽ മതി എന്ന് പറഞ്ഞിട്ട് ആ പൊതി താഴെ ഇട്ടിട്ട് അയാൾ ഓടിപ്പോയി. എന്നിട്ട് ഈ അമ്മൂമ്മ ഈ കടലപ്പൊതി രാവിലെ എഴുന്നേറ്റ് നോക്കിയപ്പോഴെന്താ, അവിടെ ഒന്നും കാണാനില്ല. ഈശ്വര, ഭഗവാനെ നിവേദിക്കാം എന്ന് പറഞ്ഞിരുന്നതാ, എന്റെ കൂടെ വന്നിട്ട് ഭഗവാനും കൂടി വിശപ്പാണല്ലോ എന്നൊക്കെ വിചാരിച്ച് വിഷമിച്ചിട്ട് ശപിച്ചു. ആരാണോ ഈ കടലപ്പൊതി കഴിക്കുന്നത്, ഒരു കടലയാണെങ്കിൽ പോലും കഴിച്ചു കഴിഞ്ഞാൽ അതിന്റെ ലാസ്റ്റ് കടല വരെ കഴിക്കുന്നത് ആരാണോ അവന് നിത്യദാരിദ്ര്യമാണ് ഫലം എന്ന് പറഞ്ഞ് ശപിച്ചു. മനസ്സുകൊണ്ട് വിഷമിച്ച് ശപിച്ചു. ആ പൊതിയാണ് ഗുരുപത്നി ഈ ശിക്ഷയായിട്ട് വനത്തിൽ പോയി വിറകെടുക്കാനായിട്ട് പറഞ്ഞു വിട്ടത്. ഈ 2 കുട്ടികളെയും, കൃഷ്ണനെയും സുദാമാവിനെയും ഗുരു പറഞ്ഞു വിട്ടിട്ടുണ്ടായിരുന്നു ഒരു പണിഷ്മെന്റ് എന്ന രീതിയിൽ. എന്നിട്ട് ഈ പൊതിയാണ് ഗുരുപത്നി കൊടുത്തു വിട്ടത്, കഴിച്ചോളൂ എന്ന് പറഞ്ഞിട്ട്. അന്നാണ് അവര് രാത്രി ഒരു വൃക്ഷത്തിന്റെ ചുവട്ടിലിരിക്കേണ്ടി വന്നു, നല്ല മഴയൊക്കെ വന്നിട്ട്. എന്നിട്ട് ഓരോന്നായിട്ട് കൃഷ്ണൻ ഭഗവാനാണ്, എല്ലാവർക്കും മഹാലക്ഷ്മിയെ പ്രദാനം ചെയ്യേണ്ടതാണ് എന്നറിയുന്ന സുദാമാവ് ഒരെണ്ണം പോലും സൗണ്ട് പോലും ഉണ്ടാക്കാണ്ട് അതുകൊണ്ടാ കഴിച്ചു തീർത്തത്.
എന്തുകൊണ്ടാന്ന് വെച്ചാൽ ഭഗവാന് ദാരിദ്ര്യം വേണ്ട, എനിക്കിരുന്നോട്ടെ എന്ന് പറഞ്ഞിട്ട്. അതാണ് ഫ്രണ്ട്ഷിപ്പ് എന്ന് പറയുന്നത്. അതറിയാവുന്ന ഭഗവാൻ ധാരാളം വെയിറ്റ് ചെയ്തു പ്രാരബ്ധം തീരാൻ വേണ്ടിയിട്ട് ഈ സുദാമാവിന്റെ. എന്നിട്ട് സുദാമാവിനെ ഭാര്യയായിട്ടുള്ള കല്യാണി പ്രേരിപ്പിച്ചു, ഒന്ന് പോയി കണ്ടിട്ട് വരൂ, വിശക്കുന്നു, നമ്മൾക്ക് വിശക്കുന്നത് പോട്ടെ, മരിച്ചു പോയാലും സാരമില്ല, പക്ഷെ കുട്ടികൾ ഇനി ഭക്ഷണം കഴിക്കാണ്ടിരുന്നാൽ മരിച്ചു പോവാൻ സാധ്യതയുണ്ട് എന്ന് പറഞ്ഞിട്ടാണ്, എന്നാ ഒന്ന് കണ്ടേക്കാം എന്ന് പറഞ്ഞിട്ടാണ് ഭാഗവതവും ഒരു പൊതി അവിലും കൊണ്ട് സുദാമാവ് ഇറങ്ങിയത്, ഭാര്യ കൊടുത്ത അവിലും കൊണ്ട്. അതൊക്കെ ഇനി വൈകുണ്ഠത്തില് പോലും കഴിച്ചിട്ടുള്ള യശോദമ്മ തന്നിട്ടുള്ള അതേ ടേസ്റ്റ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഒരു പിടി അവിലെടുത്ത് ഭഗവാൻ കഴിച്ചത്. ദ്വാരകയോളം അത്രയും സമൃദ്ധി കൊടുത്ത് അനുഗ്രഹിച്ചതും ഈ ഒരു ഇക്കാര്യം അറിയാവുന്നത് കൊണ്ട്. ഭഗവാന് ദാരിദ്ര്യം വരരുത്, ഭഗവാന് ദാരിദ്ര്യം വരില്ല, പക്ഷേ ആ സുദാമാവിന്റെ ഒരു പെർഫെക്ഷൻ, ആ ഒരു സ്നേഹം ഒന്ന് ആലോചിച്ച് നോക്കൂ. അതാണ് സുദാമാവും ശ്രീകൃഷ്ണനും തമ്മിലുള്ള ഒരു റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത്. ഓക്കെ, ആ ഫ്രണ്ട്ഷിപ്പ് എന്ന് പറയുന്നതിന്റെ ആ എസൻസ് എന്ന് പറയുന്നത്. ഓക്കെ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഇതാണ് 15th ലെസൺ. ഓക്കെ, ഹരേ കൃഷ്ണ. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ചോദിച്ചോളൂ. ഹരേ കൃഷ്ണ. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ലെസൺ ആണ്. ഓൾമോസ്റ്റ് എല്ലാ ശ്ലോകങ്ങളും ഈക്വലി ഇമ്പോർട്ടന്റ് ആണ്. പതുക്കെ ഒന്ന് വായിക്കാൻ ശ്രമിക്കുക. ഓക്കെ, ക്വിസ് ഒക്കെ ചെയ്യുക. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ചോദിക്കുക. എങ്ങനെയുണ്ടായിരുന്നു ക്ലാസ്? മനസ്സിലായോ? മനസ്സിലായി മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ, മനസ്സിലായി മാതാജി. ഹരേ കൃഷ്ണ. നമ്മളാണ് നമ്മൾ എന്തെങ്കിലും തുടങ്ങുമ്പം നമ്മൾ എപ്പോഴും വായിക്കണമെന്ന് പറഞ്ഞത് ഏത് ശ്ലോകമായിരുന്നു? കാർപ്പണ്യ ദോഷോപഹത സ്വഭാവ, രണ്ടാമത്തെ ലെസണിലെ 7ാമത്തെ ശ്ലോകം. ഓക്കെ, ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശാരദ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ആർക്കും ഡൗട്ട്സ് ഒന്നുമില്ല? ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓക്കെ, നമുക്കപ്പോ ഡൗട്ട്സ് ഒന്നുമില്ലെങ്കിൽ സ്റ്റോപ്പ് ചെയ്യാം. കുറച്ച് വൈകി, ഒരു 5-10 മിനിറ്റ് വൈകിട്ടുണ്ടെന്ന് തോന്നുന്നു. ഹരേ കൃഷ്ണ. ഓക്കെ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. everybody, ഹരേ കൃഷ്ണ. വിജയ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ശാരദ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സ്റ്റോപ്പ് ചെയ്യാണ്. ഹരേ കൃഷ്ണ.